Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Prabhuji. Hare Krishna Pranamam. Ellarkum Pranamam. Hare Krishna. Hare Krishna. Hare Krishna. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ആദ്യം ഓം നമോ ഭഗവതേ വാസുദേവായ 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 നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകിം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സദീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ
जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण प्रभात की जय गुरुदेव की जय अनंत गौरी वैष्णव भक्त की जय हरे कृष्ण എല്ലാവർക്കും പ്രണാമം നമ്മൾ ഇന്ന് അധ്യായം 14 അല്ലേ മാതാജി ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ അല്ലേ 13 കഴിഞ്ഞല്ലേ ഇന്നല്ലേ ഹരേ കൃഷ്ണ ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ അല്ലേ ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നില്ലേ 14 അല്ലേ ഇന്നത്തെ അധ്യായം അതെ പ്രഭു ഹരേ കൃഷ്ണ ഓക്കെ താങ്ക് യു മാതാജി ഹരേ കൃഷ്ണ അപ്പൊ നമ്മള് 14 അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അപ്പൊ നമുക്കറിയാം ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എത്രാണ്ട് 13 തൊട്ട് 18 അധ്യായവും ഏതാ ജ്ഞാനയോഗമാണ് അല്ലെ അറിവുകൾ തരുന്ന അധ്യായങ്ങളാണ് നമുക്ക് വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ അതില് നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട് അല്ലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ സത്ത് രജസ് തമസ് ഈ 3 ഗുണങ്ങളാണ് ശരിക്കും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് 3 ഗുണങ്ങളാണ് നമ്മളെ ശരിക്കും ഭൗതിക ലോകത്തിൽ കെട്ടിയിട്ടിരിക്കുക എന്ന് പറഞ്ഞു കോട്ട കാണുമ്പോൾ തന്നെ മനസ്സിലായി 3 ശക്തികളാണ് അല്ലെ സത്ത് രജസ് തമസ് ഈ 3 ശക്തികളാണ് ശരിക്കും നമ്മളെ ശരിക്കും ഒരു പാവ കളിപ്പിക്കുന്ന പോലെ നമ്മൾ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോട്ടോഗ്രാഫർ കാണുമ്പോൾ എന്താ അറിയാം ഇതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ആ ഭൗതിക പ്രകൃതി ആകർഷണത്തിലായിട്ടാണ് നമ്മൾ ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും ചിലപ്പോൾ രജസ്സായിരിക്കും തമസാം സത്ത ഏത് തന്നെ ആണെങ്കിലും അത് ബന്ധനങ്ങളാണെന്ന് പറഞ്ഞു അപ്പൊ ഇതിനെ പറ്റിയിട്ടുള്ളതാണ് എന്താണ് ഈ പ്രകൃതി ത്രിഗുണങ്ങൾ നമ്മൾ എങ്ങനെയാണ് ബാധിക്കുന്നത് അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത് നമ്മളെ എങ്ങനെ രക്ഷപ്പെട്ട വ്യക്തികളുടെ പ്രത്യേകത എന്നുള്ള അവരുടെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും അതാണ് പറയുന്നത് നമുക്കറിയാം നമ്മൾ പഠിക്കുമ്പോൾ ഫസ്റ്റ് പറയുന്നത് ത്രിഗുണങ്ങള് അത് കഴിഞ്ഞിട്ട് ഇന്ദ്രിയങ്ങള് അത് കഴിഞ്ഞിട്ട് പിന്നെ മനസ്സ് പിന്നെ ബുദ്ധി പിന്നെ ആത്മാവ് ജീവ ഇങ്ങനെയാണ് സെക്ഷൻ വരുന്നത് അപ്പൊ ആദ്യം നമ്മൾ പറയുന്നത് പുറത്തുള്ള ഭൗതിക പ്രകൃതിയാണ് എല്ലാത്തിനും കാരണം അതിൽ നിന്നാണ് നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് ആകർഷണം വരുന്നതും അത് ആകർഷണം വരാതെ മനസ്സ് ചിന്തിക്കുക അതെങ്ങനെയാണ് അതെന്താണെന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലൂടെ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ബുദ്ധി അത് പ്രവർത്തിക്കുക അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബുദ്ധിയും ആത്മാവ് അത് സാങ്ഷൻ കൊടുക്കണ പോലെ തന്നെ അപ്പൊ നമ്മളെ ശരീരം ഇന്ദ്രിയങ്ങളും അല്ലാതെ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സ്റ്റാർട്ടാവും ഇതാണ് സംഭവിക്കുന്നത് അപ്പൊ പുറത്തുള്ളതാണ് ഈ ഭൗതിക പ്രകൃതി നമ്മളെ ശരീരത്തിൽ നിന്ന് പുറത്തുള്ള ഭൗതിക പ്രകൃതിയാണ് നമ്മളെ ശരീരത്തെ മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത് അതാണ് പറയുന്നത് അപ്പം ശരീരത്തിൽ വരുന്ന ഏറ്റവും ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളാണ് അപ്പൊ ഇന്ദ്രിയത്തിനെ കൺട്രോൾ ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ നമ്മൾ ആത്മാവ് അതിന്റെ പിറകെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും ഇതാണ് അപ്പൊ അതിൽ നിന്ന് അത് എന്താണെന്നും അതിൽ നിന്ന് എങ്ങനെ മുക്തി നേടേണ്ടതെന്നും മുക്തി നേടിയ ആൾക്കാരുടെ വ്യക്തികളുടെ പ്രത്യേകത എന്താണെന്നൊക്കെയാണ് ഈ അധ്യായത്തില് പറയുന്നത് നമുക്ക് ആദ്യത്തെ അധ്യായത്തിലെ ഫസ്റ്റത്തെ ശ്ലോകം പറയുന്നത് ശ്രീ ഭഗവാനുവാച പരം ഭൂയം പ്രവിശാമി ജ്ഞാനാനം ജ്ഞാനമുത്തമം യജ്ഞാതോ മുനിയാ സർവ പരം സിദ്ധമിതോ ഗത പരമദിവ്യോത്തം പുരുഷൻ പറഞ്ഞു ഏതെന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷിമാരെല്ലാം തികഞ്ഞ പരിപൂർണ നേടിയിട്ടുള്ളത് സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ ഞാൻ നിന്നോട് പറയാം എന്നാണ് പറയുന്നത് അപ്പൊ എന്താണ് ഇത് ശരിക്കും ഈ ജ്ഞാനം അറിഞ്ഞിട്ടുള്ളവർ ശരിക്കും ഋഷിമാരെന്നാ പറയുന്നത് അപ്പൊ ഋഷിമാർക്ക് ഇത് മനസ്സിലായത് കാരണം കൊണ്ട് അവർക്ക് ആ ജ്ഞാനം ലഭിച്ച് അവര് ഉന്നതിയിലേക്ക് ഉയരാൻ കഴിഞ്ഞു കാര്യം മനസ്സിലായി ഭൗതിക പ്രകൃതി എന്ന് പറയുന്നതാണ് നമ്മുടെ അല്ലെങ്കിൽ 3 ഗുണങ്ങളാണ് ഇതിന്റെ എല്ലാത്തിനും പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഒരു ജ്ഞാനിക്ക് മനസ്സിലാവുകയും അതിനനുസരിച്ച് ആൾ അതിന്റെ പ്രവർത്തനങ്ങൾ അതിനനുസരിച്ച് ആ വ്യക്തി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പറയുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു ആത്മാവ് എങ്ങനെ കുടുക്കിൽപ്പെടുത്തുന്നു മോചിപ്പിക്കുന്നു ഏത് വിധത്തിലാണെന്നാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത് അതായത് എന്തൊക്കെയാണ് നമ്മളെ ഈ ത്രിഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അത് ആത്മാവിനെ എങ്ങനെയാണ് കൊടുക്കുന്നതും അതെങ്ങനെയാണ് അതുണ്ടാകുമ്പോൾ ആത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഇതൊക്കെയാണ് ശരിക്കും ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾ ഇത് മനസ്സിലാക്കിയിട്ട് പറഞ്ഞാൽ ആത്മാവ് എന്താണെന്നും പ്രകൃതി ഗുണങ്ങൾ എന്താണെന്നും ഈ പ്രകൃതി ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾ എന്താണ് അവര് മുക്തിപദത്തിലേക്ക് മാറിയിട്ടുണ്ടാവും കാര്യങ്ങൾ മനസ്സിലായി അതിനനുസരിച്ച് അവര് പ്രവർത്തിക്കും
അടുത്ത ശ്ലോകം. ഇതം ജ്ഞാനമുപാശ്രിത മമ സ്വധർമ്മമാഗത സർവഗോപ്യോനുപജായതേ പ്രളയോ നാവതിച്ഛത. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്ര ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുമില്ല, പ്രളയകാലത്തിൽ ആകുല ചിന്തന ആകുകയുമില്ല. അപ്പൊ എന്താ പറയണെന്ന് വെച്ചാൽ ഈ ജ്ഞാനം, അതായത് നമുക്കറിയാം ജ്ഞാനം കിട്ടാന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ജ്ഞാനമാണ് അല്ലെ. ശരിക്കും നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ പറയുമ്പോൾ വളരെ സിമ്പിൾ ആണല്ലേ, പ്രകൃതിയുടെ ത്രിഗുണങ്ങളൊക്കെ നമുക്ക് മാറ്റി അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാന്നൊക്കെ പറയുമ്പോൾ എളുപ്പമാണ്. പക്ഷെ അത് പെട്ടെന്ന് നമുക്ക് ലഭിക്കില്ല. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായി വരും. അങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മൾ അതീന്ദ്രിയ ഭാവത്തിലേക്ക് വരും. അങ്ങനെ അതീന്ദ്രിയ ഭാവത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഭഗവാനായിട്ട് നമുക്ക് ആ കണക്ഷൻ കിട്ടും. ആ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നതിന് സമാനമായ അതീന്ദ്രിയ പ്രാപ്തി. അപ്പൊ ഭഗവാന്റെ ആ ക്വാളിറ്റി, ആ ക്വാണ്ടിറ്റി അല്ല, ആ ക്വാളിറ്റി, ഭഗവാന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവം, അതേ ഭഗവാനെ പോലുള്ള ശക്തി നമുക്ക് കൈവരും. അത് ക്വാളിറ്റിയിലിട്ട, ക്വാണ്ടിറ്റിയിലല്ല. അതേപോലെയുള്ള പവർ അല്ല ഉദ്ദേശിക്കുന്നത്. ആ കറക്റ്റ് നമ്മളെ മാലിന്യങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള എല്ലാ കണക്ഷൻസും, പാപകർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോകും. ലാസ്റ്റ് നമ്മളെ അഹംഭാവം, ഞാൻ മാത്രമുള്ള അഭാവം മാത്രം വരും, വേറെ ഒന്നും ഉണ്ടാവില്ല. ആത്മാവ്, പ്യുവർ ആത്മാവിനിലേക്ക് അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ആ വ്യക്തി പിന്നെ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനുമാകുകയില്ല. കാരണം എന്താണ്, നമുക്കറിയാം ഒരു സമയം കഴിയുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ നശിച്ചു പോകും. പിന്നെ സൃഷ്ടി പിന്നെ വീണ്ടും സൃഷ്ടിക്കപ്പെടും, വീണ്ടും നശിക്കും. ഇത് ഇങ്ങനെ റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ആ സമയത്ത് ഇങ്ങനത്തെ മുക്തമായ ആത്മാക്കൾക്ക് പ്രശ്നമില്ല. അവർ ആൾറെഡി ഭഗവാന്റെ ധാമത്തിലായിരിക്കും, അല്ലെങ്കിൽ ഭഗവാനായിട്ടുള്ള ശാശ്വതമായ പരിപൂർണ അവസ്ഥയിലായിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് പറഞ്ഞ ഈ ആത്മീയ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ, അത് പറഞ്ഞത് ആത്മീയ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഭഗവാനോട് തുല്യമായി തീരുന്നതാണ്. പരമദിവേഷ പുരുഷനോട് തുല്യമാകും. എന്താണ്, ആ ക്വാളിറ്റിയില് നമ്മളെ തുല്യമാകും എന്ന് പറയുന്നത്. ത്രിഗുണത്തിന് ദൂഷിതനാകാത്ത ജ്ഞാനത്തെയാണ് അതീന്ദ്ര ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഭൗതികത്തിൽ നമ്മൾ വിടുതൽ കിട്ടുമ്പോൾ, അതായത് ഭൗതികമായ കണക്ഷൻ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അതീന്ദ്ര ജ്ഞാനം വന്നിരിക്കും. അതീന്ദ്രനായ ജീവാത്മാവ് പരമപുരുഷൻ നിലവാരത്തിൽ എത്തിച്ചേരും. അങ്ങനെ നമ്മള് പരമപുരുഷന്റെ ആ നിലവാരത്തിൽ എത്തിച്ചേരും. ഗോൾഡ് 916 എന്ന് പറഞ്ഞ പോലെ ആ ടോപ്പ് ഓഫ് 100% ആ ഗോൾഡിലേക്ക്, പരിശുദ്ധമായിട്ട് ആ ലെവലിലേക്ക്, അത് പ്യുവർ ഭഗവാന്റെ തന്നെ ആ ക്വാളിറ്റിയിലേക്ക് നമ്മൾ എത്തിത്തരും. അതിന് പെർസെന്റേജ് അടക്കം പറയുന്നുണ്ട്, ഇത്ര പെർസെന്റേജ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ബ്രഹ്മാവിനൊക്കെ 75%, ആ പെർസെന്റേജ് അടക്കം പറയുന്നുണ്ട്. അത്രയും ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് കൊണ്ടുവരണം എന്നാ പറയുന്നത്. ഒരു ഭൗതിക ലോകത്തിലുള്ളതുപോലെ അധ്യാത്മ ലോകത്തിലുമുണ്ട് വൈവിധ്യം. ഇതിനെക്കുറിച്ച് അജ്ഞരായ ആത്മീയ സത്യം ഭൗതിക വൈദ്യത്തിന് എതിരാണെന്ന് കരുതുന്നു. ശരിക്കും ഭൗതിക ലോകം പോലെ തന്നെയാണ് ആത്മീയ ലോകം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ നമുക്ക് കാണാല്ലേ പലതര ഇതുണ്ടെന്ന് പറയാം, എന്താണ് ഒരു വ്യത്യാസങ്ങളൊക്കെ കാണാൻ പറ്റും അല്ലെ. അതേപോലെ തന്നെയാണ് വൈവിധ്യം നമുക്ക് ഭൗതിക ലോകത്തിലുണ്ട്, അതേപോലെ തന്നെ ആത്മീയ ലോകത്തിലും ഉണ്ട്. അതേപോലെ തന്നെയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ റിഫ്ലക്ഷൻ ആണ് ഭൗതിക ലോകം എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ന് പറയുമ്പോൾ ശരിക്കും ഭഗവാന്റെ തന്നെ ആയ ഭഗവാന്റെ ഗുണത്തില് നമ്മൾ ഭഗവാന് സദൃശനാണ്. അതേപോലെ കാരണം ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഗുണമായാലും രൂപമാണെങ്കിലും നമുക്ക് ശരിക്കും ആത്മീയ രൂപം എന്ന് പറഞ്ഞ് ഭഗവാനെ പോലെ തന്നെ ആയിരിക്കും. അടുത്ത ശ്ലോകം. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്യ എത്ര ജനനത്തിന് കാരണം, അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവജാലങ്ങൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്, സമഗ്ര ഭൗതിക പ്രപഞ്ചം, അത് നമ്മൾ കാണുന്ന ഭൗതിക പ്രകൃതി, അതിനെ നമ്മൾ ബ്രഹ്മം എന്ന് പറയാം. ബ്രഹ്മം എന്ന് പറയാം, പല രീതിയിൽ പറയാം. നമ്മളെ ആത്മാവിനെ നമുക്ക് ബ്രഹ്മം എന്ന് പറയാം, പരമാത്മാവിനെ നമുക്ക് ബ്രഹ്മം എന്ന് പറയാം, ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ നമുക്ക് ബ്രഹ്മം എന്ന് പറയാം, ഭഗവാനെ നമുക്ക് പരമ ബ്രഹ്മം എന്ന് പറയാം. അപ്പൊ ബ്രഹ്മത്തിന് ജനറൽ ആയിട്ട് പറയുമ്പോ ഭൗതിക പ്രപഞ്ചം എല്ലാതും ഉൾക്കൊള്ളുന്നത്, അതാണ് ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. അതിൽ എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല അപ്പൊ പിന്നെ എങ്ങനെ ജീവജാലങ്ങൾ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ അവിടെ എന്തൊരു മെറ്റീരിയൽ അല്ലെ, ഒരു സമഗ്ര ഭൗതിക പ്രകൃതി ഉണ്ട്. അപ്പൊ മെറ്റീരിയൽ മാത്രം പോലെ അതിനൊരു ചൈതന്യം കൂടെ വേണം. ഒരു പദാർത്ഥം മാത്രം പോലെ അതിനൊരു ചൈതന്യം കൂടെ വരും. അതാണ് പറഞ്ഞത്, അത് എന്നിൽ നിന്ന് ഗർഭം ധരിക്കുന്നു. ആ ചൈതന്യം ഭഗവാൻ എല്ലാ ജീവജാലങ്ങൾക്കും, ആ ജീവജാലങ്ങൾ ഉത്ഭവിക്കാനുള്ള ശക്തി എന്തിനു കൊടുക്കുന്നു, ഭൗതിക പ്രകൃതി കൊടുക്കുന്നു. അങ്ങനെയാണ് പല പല ജീവികൾ ജന്മമെടുക്കുന്നത് എന്നാ പറയുന്നത്.
ശരീരത്തിന്റെ ജീവാത്മാവിന്റെ സംയോഗത്തിലാണ് പ്രവർത്തികൾ നടക്കുന്നത്. ഭൗതിക പ്രകൃതി ജീവസത്തുള്ള സംയോഗം സാധ്യമാക്കുന്നതും അത് തന്നെയാണ്. അതായത് നമുക്കറിയാം, നമ്മള് ശരീരത്തിൽ നമ്മ പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ. അതിനുള്ള കാരണം എന്താണ്? ശരീരം മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല അല്ലെ. അപ്പൊ ശരീരവും ജീവാത്മാവും, അതായത് നമ്മളെ ചൈതന്യം നമുക്ക് ഉണ്ടായിരിക്കണം. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം മാത്രം പോരാ, അതിലൊരു ചൈതന്യം, അതായത് ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് കാര്യങ്ങൾ നടക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഭൗതിക പ്രകൃതിയും പരമാത്മാവും തമ്മിലുള്ള കണക്ഷൻ. ഭൗതിക പ്രകൃതിയിൽ പരമാത്മാവ് കടാക്ഷിക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോണത്. പിന്നെ അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ നമ്മൾക്ക് അറിയാം നമ്മൾ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് വരുന്നതെന്ന് അറിയാലല്ലേ. നമുക്ക് ഭഗവാന്റെ ശക്തിയും കാര്യങ്ങളും അറിയാത്ത കാരണം നമ്മളെ ചിന്താഗതി ഭൗതിക പ്രകൃതി, നമ്മൾ ജനിക്കുന്നതൊക്കെ അല്ലെങ്കിൽ വിഷയലതാദികളൊക്കെ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് വരുന്നത് നമുക്കറിയാം. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുന്നത്, അരിക്കുമ്പാരത്ത് തേളുകൾ മുട്ടയിടാറുണ്ട്. ചിലർ കരുതാം ആ അരിയിൽ നിന്നാണല്ലോ തേളുകൾ പിറക്കുന്നത്, അപ്പൊ അരിയിൽ നിന്ന് തേളുകളൊക്കെ വരുള്ളൂ അല്ലെ. അപ്പൊ എന്താണ്, അരിയിൽ നിന്നാണ് തേളുകൾ വരുന്നതാണെന്ന് വിചാരിക്കും. പക്ഷെ ശരിക്കും സത്യാവസ്ഥ അതായിരിക്കില്ല അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺതേള അരിയിൽ മുട്ടയിടുന്നത് കൊണ്ടാണ് അതേപോലെ ജീവജാല വരുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിൽ ബാക്കിൽ ഒരു കാര്യം നടക്കണം. അത് തന്നെത്താൻ ഇങ്ങനെ അത് വരല്ല, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പല കാര്യങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ. തേളായാലും അവിടെ മുട്ടയിട്ട്, പെൺതേള അവിടെ മുട്ടയിട്ട് അരിയിൽ മുട്ടയിട്ടാണെന്താണ് അരിയിൽ നിന്ന് തേളുകൾ വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഭൗതിക പ്രകൃതിയിലായാലും നമ്മൾ ജീവജ്ഞാനങ്ങൾ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പിറകിൽ ഒരു ശക്തി ഉണ്ട്. ആ ശക്തി ഇല്ലാതെ അത് നമുക്ക് തന്നെത്താൻ ഇങ്ങോട്ട് വരാൻ കഴിയില്ല. അതാണ് ആ ചൈതന്യം. പിന്നെ അടുത്ത ശ്ലോകം, സർവയോനേഷു കൗന്ദേയ മൂർത്തയ സംഭവന്തി യാതാം സംബ്രഹ്മ മഹാത്മോർ അഹം ബീജ പ്രതാപിത. കുന്തിപുത്ര, നാനാരൂപമുള്ള ജീവവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതി ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രതാപായ പിതാവ് ഞാൻ തന്നെയാണെന്ന് അറിയണം. അപ്പൊ എന്താണ്, ജന്മം എടുക്കാനുള്ള അവസരവും ഞാൻ നൽകിയതാണ്. പിന്നെ അപ്പൊ എന്താണ്, ഭഗവാനാണ് എല്ലാത്തിന്റെ സൃഷ്ടിക്കുള്ള കാരണം. അപ്പൊ ഇനീഷ്യലായിട്ട് ഭഗവാൻ നിന്നാണ് എല്ലാ അവതാരങ്ങളും അതേപോലെ തന്നെ സൃഷ്ടിയും ഒക്കെ ഭഗവാനിൽ നിന്നാണ് വന്നത്. അപ്പൊ ആ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാനുള്ള അവസരവും ഭഗവാൻ തന്നെയാണ് തന്നത്. അപ്പൊ നമ്മളെ ഇഷ്ടത്തിനല്ല നമ്മൾ ഇങ്ങോട്ട് പോരുന്നത്, അതിനുള്ള കരുണ ഭഗവാൻ തന്നത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഭൗതികവും ആത്മീയമായ പ്രകൃതിയുടെ സംയോജനമാണ് ജീവസത്തകൾ. അത് നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്നല്ല നമുക്ക് കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ജീവസത്ത അല്ലെങ്കിൽ ഭൗതികതയും ആത്മീയതയും രണ്ട് ശക്തികളുണ്ട് അല്ലെ. നമ്മൾ പറയുമ്പോൾ ആത്മീയതയുണ്ട്, ഭൗതികതയുണ്ട്. ഇത് രണ്ടും കണക്ട് ചെയ്യുമ്പോഴാണ് ജീവസത്തകൾ വരുന്ന പറയുന്നത്. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും ജീവികളുണ്ട്. അപ്പൊ പറയുന്ന ജീവജാലങ്ങളെ പറ്റി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ വിചാരിക്കല്ല നമ്മ ഭൂമിയിൽ മാത്രമല്ല ജീവജാലങ്ങൾ, അഗ്നിയിൽ പോലും ജീവജാലങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. നമുക്കത് അറിയില്ല എന്ന് മാത്രമേ. ഇപ്പൊ അതുപോലെ തന്നെ വെള്ളത്തിൽ ജീവജാലങ്ങൾ ഉണ്ട് അല്ലെ. അപ്പൊ എവിടെയൊക്കെയാണ് ഭൗതിക പദാർത്ഥവും ആത്മീയതും കൂടെ ചേരുമ്പോ അവിടെ ജീവൻ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ സൃഷ്ടി ഭഗവാന്റെ സൃഷ്ടി സംഭവിക്കുന്ന സമയത്ത് ഭഗവാൻ സൃഷ്ടിക്കുന്നുണ്ടല്ലോ. കാരണോദാശയായ വിഷ്ണുവിൽ നിന്ന് പിന്നെ ഗർഭോദാശയായ വിഷ്ണു വന്ന് അങ്ങനെ സൃഷ്ടി നടക്കുന്ന സമയത്ത് പൂർവകർമാനുസൃതമായി ഭിന്ന രൂപങ്ങൾ പിറവിയെടുക്കുന്ന ജീവസകൾ പൂരിതമാണ് ഭൗതിക ലോകം. അപ്പൊ നമ്മൾ പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ളത്, അത് ഒരു ബ്രഹ്മാണ്ടം ഉണ്ടായി അല്ലെ. ആ ബ്രഹ്മാണ്ടം ഉണ്ടായപ്പോ അതിനുള്ള ജീവസത്ത ഭഗവാനിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പല കർമ്മങ്ങളൊക്കെ അവിടെ ചെയ്യുന്നു. വീണ്ടും ബ്രഹ്മാണ്ടം നശിച്ചു പോകുന്നു. ആ സമയത്ത് വീണ്ടും ഭഗവാനിലേക്ക് പോകുന്നു. വീണ്ടും നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മള് ഓഫീസിൽ വരുന്നു പോയിക്കൊണ്ട് നമ്മള് ടെമ്പററി ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുന്നു പോയിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് പൂർവ്വകർമ്മം. അപ്പൊ നമ്മളവിടെ വർക്ക് ബാക്കിയുണ്ട് അല്ലെ. അടുത്ത ദിവസം ഓഫീസിൽ ചെയ്യാൻ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. ആ വർക്കിന് വേണം പിറ്റേ ദിവസം പിന്നെ അവിടെ ചെന്ന് വീണ്ടും വർക്ക് കിട്ടും. അപ്പൊ പിന്നെയും ചെയ്യും. അങ്ങനെ ജീവിതം കഴിയുന്ന പോലെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ. അപ്പൊ അത് തന്നെയാണ് ശരിക്കും ഈ പൂർവ്വകർമ്മ അനുസൃതമായിട്ട് പറയുന്നത്. മറ്റവരുണ്ടെങ്കിൽ റിട്ടയർമെന്റ് ആയി അല്ലെ, അവര് വീട്ടിലിരിക്കുക. അതാണ് ശരിക്കും മുക്താക്കാൽമാർക്ക് എന്ന് പറയുന്നത്. അത് കാര്യം മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ്, പിന്നെ അവർ ഇങ്ങോട്ട് വരില്ല. അതാണ് കാരണം ഭൗതിക ലോകത്തിലേക്ക് അവർക്ക് വരേണ്ട ആവശ്യമില്ല. അതാണ് മുക്തമായ ആത്മാക്കൾ എന്ന് പറയുന്നത്. അല്ലാത്തവർ നമുക്ക് ഭൗതിക ലോകം ആഗ്രഹിക്കുന്നത് കാരണം കൊണ്ട് നമ്മളിങ്ങനെ വരും. പിന്നെ നമ്മൾ ഭൗതിക ലോകത്തിൽ പിന്നെ നമ്മൾ പെട്ടെന്ന് പോകില്ല, നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കറങ്ങിക്കൊണ്ടിരിക്കും എന്നാ പറയുന്നത്. കാരണം വീണ്ടും നമുക്കൊരു ശക്തി ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ കർമ്മങ്ങളൊക്കെ മാറ്റി നിർത്താനും അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആത്മീയതയിലേക്ക് ഫുള്ള് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനുള്ള കഴിവ് നമുക്ക് തന്നു. ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നമുക്ക് ഭൗതിക ലോകത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ആത്മീയ ലോകത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ഭഗവാൻ തന്നിട്ടുണ്ട്. ആത്മാവായാലും ബദ്ധമായ ആത്മാവാണെങ്കിലും അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
അടുത്ത സത്വം രജസ്തമിതി ഗുണോ പ്രകൃതി സംഭവ നിബന്ധന്തി മഹാബാഹോ ദേഹോ ദേഹിനം അവ്യയം. മഹാബാഹു അർജുന, നീ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതന ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാവുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബന്ധനാകുന്നു. അപ്പൊ അതാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ 3 ഗുണങ്ങളാണ് രജസ്, സത്വഗുണ, രജസ് ഗുണം, തമസ് ഗുണം. ജനറൽ ആയിട്ട് പറയുമ്പോൾ സത്വം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ്, നല്ല വിനയം, ബ്രാഹ്മണ്യം, അങ്ങനത്തെ ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ ലാളിത്യമായിട്ടുള്ള ജീവിതം, ബുദ്ധി അങ്ങനത്തെ ഉള്ളില്ലേ. രജസ് നമ്മ ആഗ്രഹങ്ങൾ, അത്യാഗ്രഹം, ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് രജസ് ഗുണമായിരിക്കും അല്ലെ. ഭയങ്കര എല്ലാ കാര്യങ്ങളും എനർജറ്റിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, അതിനു വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഭൗതിക ലോകം തന്നെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ രജസ് ആണ്. തമസ് എന്ന് പറയുമ്പോൾ അവർക്കും ഉപകാരമില്ല, മറ്റുള്ളവർക്ക് ഉപകാരമില്ലാത്ത രീതിയിലുള്ള ജീവിതം. അപ്പൊ അതാണ് തമസ്. അപ്പൊ ഈ 3 ഗുണങ്ങളാണ്, ഇത് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണെന്നാ പറയുന്നത്. അത് നമ്മുടെ ഗുണമല്ല, പ്രകൃതിയുടെ ഗുണം എങ്ങനെയാണെന്നാ പറയുന്നത്. അപ്പൊ ആ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതിക ലോകത്തിൽ വരുന്നതോടുകൂടി ഈ നമ്മളെ പൂർവ്വജന്മങ്ങളിൽ ആർജിച്ചതനുസരിച്ച് നമ്മൾ സാത്വികമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ജന്മം കിട്ടുകയും വീണ്ടും സാത്വിക ഗുണത്തിലേക്ക് പോവുകയും ചെയ്യും. രജോകർമ്മമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിച്ചതെങ്കിൽ രജോകർമ്മം, കാരണം നമ്മളെ ആഗ്രഹം അതാണ്. അപ്പൊ അതിനനുസരിച്ച് ഭൗതിക പ്രകൃതി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ നമ്മൾ അതിൽ കിടന്ന് ഇങ്ങനെ രജത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് എന്ന് തോന്നണോ അന്ന് നമുക്കത് മാറാനുള്ള സൗകര്യവും എന്നൊരു സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് അവൈദികനാണെന്ന് പറയുന്നത്. ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുമായി യാതൊരു ബന്ധവുമില്ല. കാരണം ആത്മാവ് നമുക്ക് കറക്റ്റ് ആത്മാവ്, ആത്മീയത അല്ലെ, ഭൗതിക പ്രകൃതി, ഇത് രണ്ട് തന്നെയാണ്. അപ്പൊ ഇതും ഇതായിട്ട് ഒരിക്കലും കണക്ഷൻ ചെയ്യൂല. അതായത് കറക്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്തിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. രണ്ട് ശക്തികളാണ് അല്ലെ, ഭൗതിക പ്രകൃതിയും ആത്മീയ പ്രകൃതിയും. അപ്പൊ ആത്മാവും ഭൗതിക പ്രകൃതിയും തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ കിട്ടൂല. അത് കാരണം കൊണ്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിനെ വധിക്കാനോ ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അത് ഭൗതിക ശക്തിയാണ് അല്ലെ, ഭൗതിക ശക്തിനെ ആത്മീയ ശക്തിനെ ടച്ച് ചെയ്യാൻ പറ്റില്ല. അതാണ് അത് ടച്ച് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ അതാണ് അഭൗതികൻ എന്ന് പറഞ്ഞത്. പ്രകൃതിയുടെ പിന്നെ എന്താണ്, ജീവാത്മാവ് ഇവിടെ വന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികയിലേക്ക് ഇറങ്ങിയ കാരണം കൊണ്ട് ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധനാകുന്ന പറയുന്നത്. അതാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നു, നമ്മള് തണുപ്പ് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഡ്രസ്സുകൾ നമ്മൾ ഇടണം അല്ലെ, അത് നമ്മൾ നിർബന്ധനായി തീരണം. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നന്മ എന്ന് പറഞ്ഞ പോലെ ഭൗതിക പ്രകൃതിയിലേക്ക് ജീവാത്മാവ് എത്തിക്കഴിഞ്ഞാൽ ഏതാണ് പ്രകൃതി, ആ പ്രകൃതിക്ക് അനുസരിച്ച് ജീവിതം നമ്മളെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് പല സ്ഥലത്ത് ചിലപ്പോൾ നല്ല സ്ഥലത്ത് പോസ്റ്റിംഗ് കിട്ടും, ചിലപ്പോൾ തണുപ്പുള്ള സ്ഥലത്ത് കിട്ടും. അത് നമ്മളെ റിപ്പോർട്ട്സും കോൺഫിഡൻസ് റിപ്പോർട്ട്സ് ഒക്കെ നോക്കിയിട്ട് ചെയ്യുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നല്ല ഏരിയയിൽ കിട്ടി, ചിലപ്പോൾ മലപ്പുറത്തായിരിക്കും, ചിലപ്പോൾ കാസർഗോഡായിരിക്കും. അതിനാൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പല കാര്യങ്ങളും ഉണ്ടാവും അല്ലെ. അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചേ പറ്റൂ. പിന്നെ കുറെ കാലം അവിടെ തന്നെ ടച്ചായി, പിന്നെ ചിലപ്പോൾ അത് നമുക്ക് ഇഷ്ടമായി മാറും. ഇതാണ് ബേസിക് ആയിട്ട് നടക്കുന്നത്. തത്ര സ്വത്തം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനക. പുണ്യാത്മാവെ, മറ്റുള്ളവരെ അപേക്ഷിച്ച് വിശുദ്ധമായ സത്വഗുണം പ്രകാശമാനമായും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തെ സ്ഥിതി ചെയ്യുന്ന സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ പറഞ്ഞ നമുക്കറിയാം സത്വഗുണാണ് നല്ല ഗുണം അല്ലെ, സാധാരണ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് പ്രകാശമാനം, അതായത് ജ്ഞാനം കൂടുതലായിരിക്കും അവർക്ക്. അതേപോലെ തന്നെ പാപങ്ങൾ അവർക്കറിയാം, തെറ്റേത് ശരിയാതാണെന്ന് അറിയാം. അപ്പൊ അതിനനുസരിച്ച് പാപങ്ങൾ ചെയ്യില്ല അവർ. അത് ശരിക്കും വൈദികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അതിനനുസരിച്ച് ജീവിതക്രമം സെറ്റ് ചെയ്തവരായിരിക്കും അവര്. അപ്പൊ അവർക്ക് പാപങ്ങളൊക്കെ കുറവായിരിക്കും കംപ്ലീറ്റ്. പിന്നെ അതേപോലെ തന്നെ ഗുണങ്ങൾ ചെയ്യുന്നില്ല, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പൊ എന്തൊക്കെ ജ്ഞാനുണ്ടെന്ന് അറിയാം. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ എന്താണ്, ചിലപ്പോൾ എന്താ സംഭവിക്കുന്നത്, ആ സുഖത്തിലും ആ ജ്ഞാനത്തിലും അവര് അതിലെ ബന്ധസ്ഥനായി പോകുന്ന പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ ആ 3 ശക്തിയിലാണെങ്കിലും, ഒരാൾക്ക് സ്വർണം കൊണ്ടാണെങ്കിൽ, ഒരാൾക്ക് ചെമ്പ് കൊണ്ടാണെങ്കിൽ, ഒരാൾക്ക് ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങല, അത്ര ഉള്ള വ്യത്യാസം എന്നാ പറയുന്നത്. അപ്പൊ എല്ലാത്തിനും അവര് ബന്ധമായിട്ടുള്ള ബന്ധസ്ഥരായി മാറും ജീവാത്മാവിൽ. അതായത് സത്വഗുണത്തിലാണെങ്കിലും ബന്ധസ്ഥരാണ്, രജോഗുണത്തിലാണെങ്കിലും ബന്ധസ്ഥരാണ്, തമസിലാണെങ്കിലും ബദ്ധസ്ഥരായിരിക്കുന്ന പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്വഗുണത്തിൽ എത്തുമ്പോൾ ചെറിയായിട്ടുള്ള നമുക്കൊരു വ്യത്യാസം വരും എന്ന് പറയുന്നത്, താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കുമെന്നുള്ള അഹങ്കാരം അയാളെ ബാധിച്ചിരിക്കും. കമ്പാരിറ്റീവ്ലി
സാത്വിക ഗുണമുള്ളവർക്ക് കുറച്ച് മാനസികമായിട്ടൊരു ഇതുണ്ടാവും അല്ലെ, കാരണം ജീവിത സൗകര്യങ്ങളും ആത്മീയ കാര്യങ്ങളും ജ്ഞാനങ്ങളും ഇതൊക്കെ കമ്പാരിറ്റീവ്ലി അവർക്ക് കൂടുതലായിരിക്കും. കാരണം അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ബോധം വരും ഞാൻ മറ്റുള്ളവർക്ക് എന്നുള്ള. അപ്പൊ അത് തന്നെ അവിടെ ഒരു ബന്ധസ്ഥനായി കഴിഞ്ഞു. പിന്നെ ആള് മുന്നിലേക്ക് പോകാൻ ശ്രമിക്കില്ല എന്ന് പറഞ്ഞു, ശ്രമിക്കാൻ പറഞ്ഞ ചാൻസ് കുറവായിരിക്കും. അപ്പൊ അതിൽ തന്നെ അതൊരു ബന്ധസ്ഥനായി മാറുന്ന പറയണത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കണം. അതെന്ന് പറഞ്ഞ വിശുദ്ധ സത്വഗുണം. ഈ 3 ഗുണങ്ങളിന് അപ്പുറത്തേക്ക് കടക്കണം. ആ 3 ഗുണങ്ങൾ അപ്പുറത്തേക്ക് കടന്നാലേ ശരിക്കും നമ്മൾ മുക്താത്മാക്കായി മാറുകയുള്ളൂ. പിന്നെ രജോഗുണത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണ സംഘ സമുദ്ഭവം തന്നിബധ്നാദി കൗന്ദേയ കർമ്മസംഖ്യേന ദേഹിനം അല്ലേ കുന്തിനാണ്ട. അളവറ്റ തൃഷ്ണാഗ്നിയിൽ നിന്നുള്ളാകുന്നത്ര രജോ ഗുണം. ദേഹസ്ഥനായ ജീവൻ അത് ഭൗതികമായ ബലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ സംഭവിക്കുന്ന രജോ ഗുണമുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും. ഇപ്പൊ നമ്മൾ ഭൗതിക പ്രകൃതിയിൽ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ കാണുന്നവരെ അല്ലെ 99% എല്ലാവരും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് ആഗ്രഹങ്ങളാണ്. ഒരാഗ്രഹം കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന് പിടിച്ചു കെട്ടാൻ പറ്റില്ല. പെട്രോളിന് തീ കൊടുത്ത പോലെയാണ് അല്ലെ, അതിങ്ങനെ ഞാൻ കാട്ടിന് തീ കൊടുത്ത പോലെയാണ്, ആളി കത്തിക്കൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ അതില് കാടിന് തീ കൊടുക്കുമ്പോ എത്ര പെട്രോൾ ഒഴിക്കണോ അത്ര അത് കൂടിക്കൊണ്ടിരിക്കും. അതിന് പറഞ്ഞാൽ നമ്മൾ ആസക്തിയുടെ മുകളില് എത്ര കൂട്ടുന്നോ എത്ര നമുക്ക് ആഗ്രഹം ഒരാഗ്രഹം കഴിയുമ്പോ വേറെ ആഗ്രഹം വരും, അത് തീർക്കാൻ വേറെ ചെയ്യും. അപ്പൊ അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുള്ളൂ, ഒരിക്കലും കുറഞ്ഞുകൊണ്ടിരിക്കില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ളതിനാണ് പറഞ്ഞ രജോ ഗുണം എന്ന് പറഞ്ഞത്. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പല കാര്യങ്ങള് ലഭിക്കാൻ വേണ്ടി ബലോദിഷ്ട കർമ്മങ്ങൾ നമ്മൾ എന്തൊരു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ അതിന്റെ ഔട്ട്പുട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. ഒരാളെ സഹായിക്കും, അയാൾ എന്നെ സഹായിക്കുമല്ലോ, അങ്ങനത്തെ ഒക്കെ എപ്പോഴും ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ. എപ്പോഴും നമുക്കൊരു ബലം പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഏതൊരു കർമ്മവും നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു. അതാണ് രജോ ഗുണത്തിന്റെ പ്രോബ്ലം. അവർ അവിടെ ബന്ധസ്ഥരായി മാറുന്ന പറയണത്. അപ്പൊ അതാണ് രജോ ഗുണ സ്വഭാവികത്തോടെ ആസക്തി ഇന്ദ്രിയ സുഖാനുഭവങ്ങളിലുള്ളവയാണ്. അപ്പൊ അവർക്ക് അവരെ ഇന്ദ്രിയങ്ങളെ ഭക്ഷണം കഴിക്കുന്നതായാലും കാണുന്നതായാലും കേൾക്കുന്നതായാലും ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കലായിരിക്കും ശരിക്കും രജോ ഗുണമുള്ള വ്യക്തികളുടെ സ്വഭാവം എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം തമസ്തു അജ്ഞാനജം വിദ്ധി മോഹിനം സർവദേഹിനം പ്രമാദാലസ്യ നിദ്രസ്ത നിബധ്നാദി ഭാരതപുഷ. ജ്ഞാനജന്യമായ തമോ ഗുണമാവട്ടെ സർവ ശരീരങ്ങളെയും വ്യാമോഹിക്കുന്നതാണ്. ഈ ഗുണത്തിൽ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജിത്മാവിനെ കുടുക്കിയിൽപ്പെടുന്നു. അപ്പൊ നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി. തമസ് എന്ന് പറഞ്ഞ സാത്വിക ഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവർക്ക് ജ്ഞാനം എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഉണ്ടാവില്ല. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ള അവസ്ഥ അവർക്ക് ഉണ്ടാവില്ല. അതാണ് അവരുടെ കുഴപ്പം. അപ്പൊ അവർക്ക് അത് കാരണം കൊണ്ട് എന്താണ് അവര് എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് അലസത, നിദ്രം ഇതൊക്കെ ആയിരിക്കും. ഒന്നിനോടൊന്നും ചെയ്യാനോ പ്രവർത്തിക്കാനോ ഒരു ഉന്മാദ പൊസിഷനിലായിരിക്കും അവര് പറയണത്. അവർക്ക് അവര് പറയുന്ന ആത്മീയ കാര്യങ്ങളിലേക്ക് അവർ വിളിച്ചാൽ തന്നെ അവര് അതിൽ വലിയ താല്പര്യം കാണിക്കാറില്ല എന്ന് പറയും. കാരണം ഇവൻ രജോ ഗുണമുള്ളവർ വീണ്ടും കാണിക്കും. കാരണം ചിലപ്പോൾ സത്സംഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാൻ കടാക്ഷിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ചെങ്കിൽ അവർ ചിലപ്പോൾ രജോ ഗുണമുള്ളവർ വരും. പക്ഷെ തമോ ഗുണമുള്ളവർ അതിനും വരാൻ അവർ തയ്യാറാവില്ല എന്ന് പറയും. അത്ര അലസത അല്ലെങ്കിൽ അതിനോട് ജീവിതത്തിനോട് തന്നെ യാതൊരു ഇതില്ലാത്ത വ്യക്തികളായിരിക്കും. അപ്പൊ അതാണ് അവരെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് സത്സുഖോ സംജയന്തി രജോ കർമ്മണ്യ ഭാരതാനാവൃതദുഗ്ധമാ പ്രമാദത്തെ സംജയാതൃതാം. അല്ലയോ പുത്ര, സത്വഗുണങ്ങളെ ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണ കാമ്യകർമ്മം കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ പറഞ്ഞു തമോ ഗുണമാകത്തെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ ഈ 3 ഗുണങ്ങളായാലും ബദ്ധസ്ഥരാണെന്ന് പറയുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ സുഖം കൊണ്ടാണ്. സത്വഗുണം എന്നാകുമ്പോ കുറച്ച് സുഖം കൂടുതൽ കിട്ടും നമുക്ക്. അപ്പൊ അതുകൊണ്ട് അവനെ ബന്ധിക്കും. രജോ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബിസി ആയിരിക്കും. കാമ്യകർമ്മങ്ങളിൽ ഒന്നിനോട് ഇങ്ങനെ ബിസി ആയിക്കൊണ്ടിരിക്കും. അത് കാമ്യകർമ്മം കൊണ്ട് ബന്ധിക്കുന്നു. ജ്ഞാനത്തെ തമോ ഗുണം എന്ന് പറയുന്നത് അറിവ് തന്നെ ഉണ്ടാവില്ല. ആ ജ്ഞാനത്തെ തന്നെ മറച്ചിരിക്കുന്ന പറയുന്നത്. അതാണ് ഉന്മാദം കൊണ്ട് അയാളെ ബന്ധിക്കുന്നത്. അപ്പൊ ജ്ഞാനം ശരിയെ തെറ്റ് ഇതൊന്നും അവർക്ക് മനസ്സിലാവില്ല. അവരുടെ ജീവിതം മൃഗതുല്യമായിരിക്കും. അവരുടെ ജീവിതം എന്ന് പറയും. മൃഗത്തിനൊന്നും അറിയില്ല. അതാണ് അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതിലെ സത്വഗുണത്തിന്റെ ഉദാഹരണങ്ങൾ എന്ന് പറഞ്ഞ തത്വചിന്തകര്, ശാസ്ത്രജ്ഞന്മാര്, വിദ്യ വിജയശ്വര് ഇതൊക്കെ അവര് ഗ്രൂപ്പിലാണ്. കാരണം അവർക്ക് ആ കുറെ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാൻ പറ്റും. അപ്പൊ അവര് അതാണ് ശരിയെന്ന് വെച്ച് അവിടെ ഇരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ രജഗുണത്തിലുള്ളവരെന്ന് വെച്ചാൽ കാമ്യകർമ്മങ്ങളിലായിരിക്കും. തമോഗുണത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ തന്നെ അവർക്ക് അജ്ഞാനമായിരിക്കും. ജ്ഞാനത്തെ മൂടിയിരിക്കും അവര്. അപ്പൊ അജ്ഞാനമായിരിക്കും. അവര് ചിന്തിക്കുന്നത് ശരിയെന്ന് അവര് തെറ്റെന്നുള്ള രീതിയിൽ എപ്പോഴും അവര് കണ്ടുകൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം രജസ്തമഭിജായ ഭൂയ സത്തോ ഭവതി ഭാരത രജസ്തം തമശ്ചൈവ തമസത്തം രജസ്തൈവ രജസ്തത.
അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വഗുണത്തെയും കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ് ഗുണങ്ങളെ ഈ വിധത്തിലുള്ള എപ്പോഴും ആധിപത്യമുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ നമ്മൾ ഇതിങ്ങനെ ചിന്തിക്കരുത്, എനിക്ക് സത്വഗുണമാണല്ലോ, എനിക്ക് രജഗുണമാണല്ലോ, ഇഷ്ടമോ, ഇത് എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മത്സരം എപ്പോഴും തുടർന്നു പോരുകയാണ്. അതുകൊണ്ട് കൃഷ്ണബോധത്തിൽ പുരോഗമിക്കുമെന്ന് ആഗ്രഹിക്കുന്ന ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കണം. ഇവയിൽ ഒന്നിന്റെ ആധിപത്യം ഒരാളെ എല്ലാ പ്രവർത്തന പെരുമാറ്റിലും ആഹാര രീതിയിലൊക്കെ സ്പഷ്ടമായി കാണുക പതിവാണ്. അപ്പൊ അതാണ് പറയുന്നത്, ഇത് ഒരിക്കലും ഇത് പെർമനന്റ് അല്ല. സാത്വികഗുണമായാലും രജോ ഗുണമായാലും തമോ ഗുണം ഇതൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന പറയണം. അപ്പൊ നമുക്ക് തമോ ഗുണമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ അതിനനുസരിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാത്വികഗുണത്തിലേക്കും ഏത് ഗുണത്തിലേക്കും നമുക്ക് ഉയരാൻ കഴിയും. നമുക്ക് സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ അറിയാം, ചിലപ്പോൾ സകാലത്ത് നമുക്ക് സാത്വികഗുണമായിരിക്കും, ഉച്ചയ്ക്ക് രജോ ഗുണമായിരിക്കും, വൈകിട്ട് നമുക്ക് ചിലപ്പോൾ തമോ ഗുണമായിരിക്കും. ചില ദിവസങ്ങൾ ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, നമ്മൾ ഈ ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ എന്ന്. അപ്പൊ തമോ ഗുണം പ്രേരിതമായി ചിലപ്പോൾ നല്ല ദിവസങ്ങളുണ്ടാവും, അപ്പോൾ അത് സാത്വികഗുണം. ചില മാസങ്ങളുണ്ടാവും, ചില വർഷങ്ങളുണ്ടാവും, ചില ഏരിയാസ് ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രങ്ങളിലുള്ള സന്ദർശനമൊക്കെ വരുമ്പോൾ നമുക്ക് സാത്വിക ഗുണങ്ങൾ നമുക്ക് അത് ഫീൽ ചെയ്യും. രജോ ഗുണം, സിറ്റീസ് ഒക്കെ പോകുമ്പോൾ അവിടെ രജോ ഗുണമാണ് അല്ലെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ബഹളമാണ്, അപ്പൊ അവിടെ രജോ ഗുണമാണ്. അങ്ങനെ എല്ലാതും വ്യത്യാസമാണ്. തമോ ഗുണം നമ്മളെ അങ്ങനത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസ്, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് തമോ ഗുണമാണ്. അപ്പൊ ഇതൊക്കെ ഇവിടെ ഒക്കെ കണ്ടുകൊണ്ടിരുന്നത്, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് ബേസിക് ആയിട്ട് പറയുന്നത്. നമ്മൾ പറയുന്നത് ഇപ്പൊ പശു എന്ന് പറയുന്നത് നമുക്കത് സാത്വികമായിട്ടുള്ളതാണ്, നായ എന്ന് പറയുമ്പോൾ അത് രജസ് ആണ് അല്ലെ, പന്നി എന്ന് പറയുമ്പോൾ അത് തമസ്. അങ്ങനെ ഒരേ ജീവജാലങ്ങൾക്കും കാണാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് ഒരേ കാര്യങ്ങളിലേക്കും പല കാര്യങ്ങളിലേക്കും നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റും, രജോ സത്ത് തമസ്. അപ്പൊ നമ്മൾ എപ്പോഴും സാത്വികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈവൻ ഭക്ഷണമായാലും ദാനമായാലും അത് പിന്നീട് വരുന്നുണ്ട്, അങ്ങനത്തെ എല്ലാതും അതൊക്കെ സാത്വികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, ഏതാണ് സാത്വികം ഏതാണ് രാജസ്യം ഏതാണ് താമസികം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് അത് കഴിഞ്ഞിട്ട് 3 വിട വിശുദ്ധ സത്വഗുണത്തിലേക്ക്. അതാണ് വാസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ എത്തണം എന്നാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകം, സർവദ്വാരേഷു ദേഹാസ്മിൻ പ്രകാശമുപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃത്തം സത്തമിത്വത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങൾ ജ്ഞാനത്തെ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ സത്വഗുണം അതെങ്ങനെ നമ്മളിൽ കാണുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്താണ് സത്വഗുണത്തിൽ നിന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ 9 ദ്വാരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസോദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. അപ്പൊ അവിടെയൊക്കെ പ്രകാശമാനമാകുന്ന പറഞ്ഞാൽ എല്ലാം സാത്വികമായിട്ടുള്ള ചിന്തകളായിരിക്കും. അങ്ങനെയാണ്. അപ്പൊ നമ്മള് എല്ലാവരും പ്യൂരിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതാണ് അതിൽ പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം, ലോഭ പ്രവർത്തി ആരംഭ കർമ്മണാംശ സ്പൃഹ രജസ്ഥാനി ജായതേ വിവർദ്ധേ ഭരതർഷഭാഹേ ഭരതശ്രേഷ്ഠ. രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ബലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടങ്ങാനാവാത്ത ആഗ്രഹം, മോഹവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇവിടെ വരുമ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് രജോഗുണം കൂടുമ്പോൾ എന്താണ്, നമ്മൾ കഠിനമായിട്ട് പ്രവർത്തിക്കും. ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ അത്രയധികം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ്, നമുക്ക് അതിന് റിസൾട്ട് വേണം, അതിന്റെ ഔട്ട്പുട്ട് നമുക്ക് വേണം. ബലോദിഷ്ടമായിരിക്കുള്ള പ്രവർത്തനമായിരിക്കും, അടക്കാനാവാത്ത ആഗ്രഹമായിരിക്കും. ഇതൊക്കെയാണ് രജോഗുണ സ്വഭാവിക്കുള്ള പ്രത്യേകത. അവർക്ക് എന്താണ്, തനിക്ക് കിട്ടിയ സ്ഥാനത്തിൽ എന്ത് സ്ഥാനം കിട്ടിയാലും അവർക്ക് അതില് സംതൃപ്തി ഉണ്ടാവില്ല. അതാണ് നമ്മളെ ഭൗതിക ലോകത്തിലെ 99% വ്യക്തികൾ ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും സംതൃപ്തി അവർക്ക് ലഭിക്കില്ല. തനിക്കൊരു വീട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൊട്ടാരം പോലെ ഒന്നാവണം, അങ്ങനെ ആയിരിക്കും ചിന്തിക്കുക. താൻ എന്നും അതിൽ താമസിക്കു പോകുമെന്നും എന്നാണ് അയാളുടെ വിചാരം. നമ്മുടെ ജീവിതകാലമല്ല, നമ്മൾ മരിക്കുന്നുള്ള ചിന്താഗതി നമുക്ക് ഉണ്ടാവില്ല. നമുക്കറിയാം, ചില വീടുകളൊക്കെ കെട്ടിയിട്ട് ജീവിതം മുഴുവനും സമ്പാദിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ആ വീടുകൾ കെട്ടുക അല്ലെ. അതിൽ എത്ര ദിവസം ഉണ്ടാവുന്ന കൗണ്ട് ചെയ്യാനുള്ള ദിവസങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. നമ്മള് അത്രയും ജീവിതം. അപ്പൊ അതാണ് എല്ലാവരും ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇതൊക്കെ എന്റെ ഏത് സമയത്ത് ഇത് നിലനിൽക്കും എന്ന ചിന്താഗതി ആയിരിക്കുന്ന പറയുന്നത്. അവർക്ക് കൊട്ടാരം, അതാണ് വീടിനെ പറ്റി പറയുന്നത്. പിന്നെ എന്താ പറയുക, ഈ വീട്ടിൽ കുടുംബസമാജം താമസിച്ച് എന്നെന്നും ഇന്ദ്രിയസുഖം അനുഭവിക്കുമെന്ന് അയാൾ ആഗ്രഹിക്കുന്നത്. രജോഗുണത്തിന്റെ സ്വഭാവമാണ് ഇതെല്ലാം. എന്നെന്നും ഈ കുടുംബത്തിൽ താമസിച്ച് ഞാൻ എന്നെന്നും സുഖമായിട്ട് ജീവിക്കും, ഇന്ദ്രിയങ്ങളെ സുഖിച്ച് ഞാൻ ജീവിക്കും എന്നുള്ള ചിന്താഗതിയാണ് ഇവർക്കുണ്ടാവുക. അതാണ് രജോഗുണത്തിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അപ്രകാശോ പ്രവർത്തശ്ച പ്രമോദോ മോഹ ഏവ തമസ്താനി ജായതേ വിവർത്തേ കുരു നന്ദന.
കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, ആക്രമണത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ എന്താണ് തേജസ്? അത് തമോ ഗുണം പറയുമ്പോ തേജസ് ഉണ്ടാവില്ല. അവർക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാനായിരിക്കും അവർക്ക് ഇഷ്ടം എന്നാ പറയുന്നത്. അവർക്ക് അധ്വാന ശേഷി ഉണ്ട്, പലരും ചെയ്യാൻ കഴിവുണ്ടെങ്കിലും അവരൊന്നും ചെയ്യില്ല, അതിനൊന്നും തുനിയില്ല. ഇതാണ് വ്യാമോഹം എന്ന് പറയുന്നത്. ഇങ്ങനെ ബോധാവസ്ഥനാണെങ്കിലും ഇക്കൂട്ടർ ജീവിതം കർമ്മരഹിതം, ഒരു ബോധമുണ്ടെന്നുള്ളൂ, അവരൊരു കർമ്മങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെയാണ് താമസ സ്വഭാവമുള്ള വ്യക്തികളുടെ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത്, ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. യദ്ദോസ്തോ പ്രവർത്തിദ്ദോ പ്രളയം യാന്തി ദേഹാഭൃത് തദോത്നാവിധം ലോക അമലാൻ പ്രതിപദ്യതേ. സാത്വികന്മാർ ഇനി മരണസമയത്ത് വരുന്നത്, അവർക്ക് സാത്വികന്മാർ മരിക്കുമ്പോൾ ഋഷി വരുമ്പോടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ ഇവര് മരിക്കുമ്പോൾ, സാത്വികമായിട്ടുള്ള മനുഷ്യന്മാർ മരിക്കുമ്പോൾ അവർ ഋഷിമാരുടെ നിർമ്മലമായ ഉപരിലോകങ്ങളിലേക്ക് അവർ പോകും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഉപരിലോകം എന്ന് പറയുമ്പോ ബ്രഹ്മലോകം, ജനകലോകം, അങ്ങനത്തെ ഉള്ള ലോകങ്ങൾ, തപലോകം, അല്ല സ്വർഗലോകം, അങ്ങനെ ഭൂവർലോകം, അങ്ങനെയുള്ള ലോകങ്ങൾ, മുകളിലത്തുള്ള ലോകങ്ങളിലേക്ക് പോകും അവര്. അപ്പൊ അതിനാ സത്വഗുണത്തിൽ വർദ്ധിക്കുമ്പോൾ മരിക്കുമ്പോൾ ഋഷിവര്യന്മാര് മഹാഭക്തരും വാഴുന്ന ഗ്രഹങ്ങളിലേക്ക് ഉയരാൻ കഴിയും. അപ്പൊ സത്വഗുണത്തിലേക്കെങ്കിലും നമ്മൾ എത്താൻ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അതായത് വൈദികമായിട്ടുള്ള നമ്മൾ ആയ രീതിയിലുള്ളത്, അല്ലാതെ ജ്ഞാനികളായിട്ട് കുറച്ചെങ്കിലും ജ്ഞാനം, അയാൾ സത്യം തെറ്റ് എന്നുള്ള മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സാത്വികഗുണത്തിലെത്തും. അപ്പൊ മരണശേഷമാണെങ്കിലും നമ്മൾ എവിടേക്ക് എത്തും എന്ന് പറയുന്നത് ഋഷിമാരുടെ നിർമ്മലമായിട്ടുള്ള ഉത്കർഷ ലോകങ്ങളിലേക്ക് നമ്മൾ എത്തും എന്ന് പറയുന്നത്. ഇനി രജോ ഗുണമുള്ളവരെ കാര്യം പറയുന്നത്, രജോ ഗുണത്തിൽ രജസ്സി പ്രലയം ഗത്തോ കർമ്മസംഘർഷു ജായത തഥാ പ്രലീവേനദാസ്മി മൂഢയേനേഷു ജായത. രജോ ഗുണത്തോട് മരിക്കുന്നുവെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവരിടയ്ക്കും ജനിക്കും. തപോ ഗുണത്തിലാവുന്ന മരിക്കുന്നവരായിട്ട് മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ എന്താ പറയുന്നത്, നമ്മൾ രജോ ഗുണത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജലഗുണത്തിൽ ജീവിക്കുമ്പോൾ എന്താണ്, വീണ്ടും നമ്മൾ ഭൂമിയിൽ ജനിക്കും. അതായത് വീണ്ടും നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി, കാരണം നമ്മൾ കർമ്മം പൂർത്തിയായിട്ടില്ല, നമുക്ക് അത്ര ആഗ്രഹങ്ങളാണ് അല്ലെ. അപ്പൊ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ എന്തായും മനുഷ്യജന്മത്തിൽ തന്നെ വീണ്ടും ജനിക്കാം. പക്ഷെ എന്താണ്, തമോ ഗുണത്തിലുള്ള വ്യക്തികളാണെങ്കിൽ അവരെന്തായിരിക്കും, അവര് മൃഗമായിട്ടായിരിക്കും ജനിക്കുക എന്നാണ് ക്ലിയർ ആയിട്ട് പറയുന്നത്. മൃഗങ്ങളായിട്ട്, തമോ ഗുണത്തോട് കൂടി മരിക്കുന്നവരായിട്ട് മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ ഒരിക്കലും നമ്മൾ ആ ലെവലിലേക്ക് ഒരിക്കലും പോകരുത്. കാരണം അത് നമ്മളെ പിന്നെ ആ മനുഷ്യജന്മം കിട്ടണം നമുക്ക് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ആ കർമ്മങ്ങൾ മുഴുവനും തീർന്നിട്ടായിരിക്കും നമുക്ക് വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടുക. അറിയാലോ, 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മം എന്ന് പറയുന്നത് ശരിക്കും ഭഗവത് സാക്ഷാത്കാരത്തിനുള്ളതെന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് മൃഗത്തിനെ പോലെ ജീവിച്ചാൽ മതി അല്ലെ. മൃഗം പോലെ ജീവിക്കാനാണെങ്കിൽ പിന്നെ മൃഗത്തിന്റെ ജന്മം മതിയല്ലേ നമുക്ക്. അത് തന്നെ നമ്മൾ മൃഗത്തിനെ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഭഗവാൻ നമുക്ക്, അതാണ് നമ്മൾ ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് മൃഗത്തിന് അങ്ങോട്ട് ജന്മം തരികയാണ് വെച്ചാൽ. അപ്പൊ മൃഗത്തിന്റെ ജന്മം ശരിയല്ല എന്ന് വെച്ചാൽ ഒരു മൃഗത്തിന്, നായ്ക്ക് നായയുടെ ജന്മം തന്നെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. നമ്മൾ അങ്ങനെയായി മാറുകയാണ് ചെയ്യുന്നത്, അതിനോട് നമ്മൾ താതാത്മ്യം പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അത് ഇഷ്ടമായി മാറുകയാണ് ചെയ്യുന്നത്. അടുത്തത് കർമ്മണ്യാസുഗർദ്യസ്യാഹ സാത്വികം നിർമ്മലം ഫലം രജസ്തു ബലം ദുഃഖം അജ്ഞാനം തമസം ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അതിന് സാത്വിഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ പ്രവർത്തിച്ചാലും ദുഃഖമാകുന്നു, തമോ ഗുണത്തിൽ പ്രവർത്തനം ഫലം ഔഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ നമ്മൾ സത്വഗുണത്തിൽ ചെയ്യുന്ന എന്തൊരു കാര്യവും വിശുദ്ധമായിരിക്കും. സാത്വികഗുണത്തിലാണ് അല്ലെ, സത്വഗുണം എന്ന് പറയുമ്പോൾ സാത്വികം, നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് സാത്വികമായിരിക്കും. പക്ഷെ രജഗുണത്തിലാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഔട്ട്പുട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയ ചിലപ്പോൾ പോരാണ്ട് വരും അല്ലെ. അപ്പൊ എപ്പോഴും നമ്മൾ ദുഃഖിതരായിരിക്കും, ഒരിക്കലും നമുക്ക് ഹാപ്പിനെസ് നമുക്ക് ഒരിക്കലും ലഭിക്കില്ല. തമോ ഗുണത്തിലാണെങ്കിലോ പിന്നെ അതിന് പറയാൻ വേണ്ട അവർ അജ്ഞാനവും ഔഢ്യമായിരിക്കും അവരുടെ ലക്ഷണം. അവരെന്താ ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. അതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ കാരണം എന്ന് വെച്ചാൽ മൃഗജീവിതമാണ് തമോ ഗുണമുള്ളത്. അവരെ മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ദുരിതപൂർണ്ണമാണ്. അപ്പൊ അവർക്കും ദുഃഖണം, മറ്റുള്ളവർക്കും ദുഃഖണം. അതാണ് തമോ ഗുണമുള്ളത് എന്ന് പറയുന്നത്. പാവപ്പെട്ട മൃഗങ്ങൾ കൊല്ലുന്നതും തമോ ഗുണത്തിൽ തന്നെ. ഒരിക്കൽ തങ്ങളെ കൊല്ലാനുതകുന്ന ശരീരം ആ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് മൃഗങ്ങളെ ഹിംസിക്കുന്നവർ അറിഞ്ഞുകൂടാ. പ്രകൃതിയുടെ നിയമം അതാണ്. നമ്മ ഒരു മൃഗത്തെ വധിക്കുകയാണെങ്കിൽ ആ മൃഗത്തിന്റെ ശരീരം നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അത് പ്രകൃതിയുടെ നിയമമാണ് എന്നാണ് പറയുന്നത്. ഏതൊരു ജീവിയും ഭഗവാന്റെ സന്താനമാണ്. ഒരു ഉറുമ്പിനെ കൊല്ലുന്നത് പോലും അദ്ദേഹം പൊറുക്കില്ല, അതിന്റെ അനന്തരഫലം അയാൾ അനുഭവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. ഒരു ഇരുമ്പിനെ കൊല്ലുക എന്ന് പറഞ്ഞതും ഭഗവാനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അനന്തരഫലം നമുക്ക് ലഭിച്ചേ പറ്റൂ. അപ്പൊ അതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജന്തുഹത്യകളിൽ വെച്ച് ഗോഹത്യമാണ് ഏറ്റവും ദുഷ്ടമായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം ഭഗവാന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആണ് അല്ലെ. അപ്പൊ അത്
നമ്മ ഭഗവാന്റെ കാര്യം പറയുമ്പോ ഗോപാലൻ അല്ലെ, അപ്പൊ അത് എത്ര ഇമ്പോർട്ടൻസ് ആണ് ഗോഹത്യ എന്ന് പറയുന്നത്. അത് ഒരിക്കലും നമ്മള് ചെയ്തുകൂടാ എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ. അപ്പൊ അതിൽ പറയുന്നത് ഭഗവാന്റെ പ്രാർത്ഥനയിൽ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമോ ബ്രഹ്മണ്യ ദേവായ ഗ്രോ ബ്രഹ്മണ്യ ഹിതായ ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. അതാണ് നമ്മൾ പ്രാർത്ഥന. നമ്മൾ ഇവ നിവേദ്യ മന്ത്രം നിവേദിക്കുന്ന സമയത്ത് ഭഗവാന് നിവേദിക്കുന്ന സമയത്തുള്ള ഒരു മന്ത്രമാണ് ശരിക്കും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന മന്ത്രങ്ങളില്ലേ. നമ്മളിപ്പോ ഇതിൽ വരുമ്പോ നമുക്ക് മനസ്സിലാവാതൊക്കെ അങ്ങനത്തെ മന്ത്രങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ ഒരു മന്ത്രമാണ്. അതിൽ പറയുന്നത് അത് തന്നെയാണ്. നമോ ബ്രഹ്മണ്യ ദേവായ, ബ്രഹ്മണ്യന്മാരെയും ഗോക്കന്മാരും അതായത് ഗോക്കളുടെയും ഹിതകാരനായിട്ട് ആര്, ജഗദീശ കൃഷ്ണ ഗോവിന്ദായോ നമോ നമ എന്നാണ് പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഗോക്കൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതെന്ന് പറയുന്നത് ഏറ്റവും ദുഷ്ടമാണെന്ന് പറയുന്നത് നമ്മള് ഗോഹത്യ. അപ്പൊ പറയുന്നത് നമ്മൾ അതാ പറയുന്നത് നമ്മൾ ചെയ്യുമ്പോൾ അഥവാ നമ്മൾ സാധാരണ രീതിയിൽ മാംസാഹാരം ഭക്ഷിക്കുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്തുഹത്യയിൽ ഏറ്റവും ഡേഞ്ചറസ് ഗോഹത്യയാണ്. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ബ്രഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ്യ ഹിതയായ അത് നമ്മളെപ്പോഴും മനസ്സിലാണ്ടാണ്. ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അല്ലെ പശുക്കള്. കാരണം അത് പറയുന്നതിന് കാരണം ബ്രാഹ്മണർ അധ്യാത്മ സംസ്കാരത്തിന്റെ പശുക്കൾ അതിവിശിഷ്ടമായ ആഹാരത്തിന്റെയും പാലിന്റെയും പ്രതീകങ്ങൾ തന്നെയാണ്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് പാലല്ലേ. അപ്പൊ അതും പിന്നെ എന്താണ് ബ്രാഹ്മണ സംസ്കാരങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത് ബ്രാഹ്മൺസ് ആണല്ലേ. അപ്പൊ അതും അപ്പൊ അവരെയും അതായത് ഉന്നതമായിട്ടുള്ള കഴിവുള്ള വ്യക്തികൾ അല്ലെ ബ്രാഹ്മൺസിന് അല്ലെ ആചാര്യന്മാര് അവരാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ അവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. അത് ഏറ്റവും വലിയ തെറ്റാണ്. അവരെ എപ്പോഴും ഭഗവാൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ സംരക്ഷിക്കുന്ന വ്യക്തികളെ നമ്മൾ നേരിട്ട് അറ്റാക്ക് ചെയ്യേണ്ടത്. അപ്പൊ എന്താണ് അപ്പൊ അതിന്റെ പ്രോബ്ലം തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തായിരിക്കും നമുക്ക് ലഭിക്കുക എന്നാ പറയുന്നത്. അടുത്തത് സ്വത്വ സംചായതേ ജ്ഞാനം രജസേ ലോഭ ഏവജ പ്രമാദ മോഹൈത്തമസോ ഭവതോ ജ്ഞാനമേവജ. സത്വഗുണം നിന്ന് യഥാർത്ഥ ജ്ഞാനവും രജസിന്ന് ലോഭവും തമസിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയുണ്ടാകുന്നു. അപ്പൊ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് സത്വഗുണത്തിൽ നിന്ന് സത്വഗുണം എന്ന് പറഞ്ഞ യഥാർത്ഥ ജ്ഞാനം അതായത് ഭഗവാന്റെ ഞാൻ ശരീരമല്ല ഭഗവാൻ എന്നുള്ള അങ്ങനത്തുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കാൻ തുടങ്ങും. അതായത് ആത്മീയതയിലേക്ക് നമുക്ക് പതുക്കെ കടക്കാനുള്ള അത് സാധ്യ ഗുണത്തിലെത്തുമ്പോൾ നമുക്ക് ലഭിക്കും. രജസ്സിൽ എന്ന് വെച്ചാൽ ആഗ്രഹങ്ങളായിരിക്കും, ലോഭമായിരിക്കും അല്ലെ, എപ്പോഴും ആഗ്രഹങ്ങളായിരിക്കും, അതാണ് നമുക്ക് കിട്ടുക. പക്ഷെ തമസ് എന്ന് പറഞ്ഞ പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ അതും നമുക്ക് മനസ്സിലായി. അതില് നമുക്കൊരു കാര്യങ്ങളിൽ എങ്ങനെ നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഒരു ഉപകാരം ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ മനസ്സിൽ കൂടെ ഓടി നടക്കുക എന്ന് പറയുന്നത്. കൃഷ്ണബോധത്തിൽ സമൂഹത്തിലെ സത്വഗുണം പുഷ്ടിക്കപ്പെടും. സത്വഗുണം പുഷ്ടിക്കപ്പെടുമ്പോൾ ജനങ്ങളുടെ കാര്യങ്ങൾ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കുകയും ചെയ്യും. അപ്പൊ എന്താണ് നമ്മൾ കൃഷ്ണാവബോധം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൃഷ്ണാബോധം ചെയ്യുമ്പോൾ അറിയാണ്ട് തന്നെ ഇൻഡയറക്റ്റ് എഫക്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഉള്ളിലുള്ള സത്വഗുണം പതുക്കെ പുറത്തേക്ക് വരുന്ന പറയുന്നത്. അങ്ങനെ സത്വഗുണം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് യഥാർത്ഥ സ്ഥിതി ഞാൻ എന്താണെന്നുള്ള സ്ഥിതി നമുക്ക് പതുക്കെ മനസ്സിലാവും. അതാണ് നമ്മൾ നാമജപം മറ്റുള്ള കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാരണം. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം നമുക്ക് അതിനോട് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല എന്ന് വരാം. എന്നാലും നമ്മൾ അത് ചെയ്യണം. കാരണം നമ്മൾ ഡോക്ടർ മരുന്ന് തരുന്ന പോലെ ആ മരുന്ന് നമ്മൾ കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ ബാക്കിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പോകേണ്ട ആവശ്യമില്ല അല്ലെ. അപ്പൊ നമ്മൾ കഴിക്കുക, അത് ചെയ്യുക, പ്രവർത്തിക്കുക. അപ്പൊ അറിയാണ്ട് നമ്മളെ അസുഖം മാറുന്നത് പോലെ തന്നെ അതിലെ വ്യത്യാസം നമ്മളെ ജീവിതത്തിൽ വന്നു തുടങ്ങും. രജോസ്തമ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതിൽ അവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാകില്ല. രാജസ സ്വഭാവികൾ ലോഭികളുമാണ്. അത് നമുക്കറിയാം അല്ലെ. അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും എന്താ അവർക്ക് ഇതിനു വേണ്ടിയാണ് അവർ ഓട്ടായിരിക്കും അല്ലെ. ഏത് സമയത്തും അത്ര ആഗ്രഹങ്ങൾക്ക് വേണ്ടി അതാണ് അവര് ലോഭികൾ എന്ന് പറഞ്ഞാൽ. അവർക്ക് ഒരിക്കലും ആഗ്രഹങ്ങൾക്ക് മതിവരും ഉണ്ടാവില്ല. ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് ഒരു മൊബൈൽ വാങ്ങിച്ചാൽ അടുത്ത മൊബൈൽ വാങ്ങിക്കണം, അത് ചിന്ത ഇതായിരിക്കും. അപ്പൊ രജോ ഗുണങ്ങൾ ഉള്ള വ്യക്തികളാണ് സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. രജോ ഗുണം ഒഴുകുമ്പോൾ അയാളുടെ മനസ്സ് അസന്തുഷ്ടമായിരിക്കുന്നു, മാത്രമല്ല പ്രവൃത്തിയും ക്ലേശബഹുലമായി തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ രജോ ഗുണം ഉള്ളപ്പോൾ എന്താണ് നമുക്ക് ഒരിക്കലും സന്തോഷം ലഭിക്കുന്നു മാത്രമല്ല, സന്തോഷം ഒരിക്കലും കിട്ടില്ല. നമ്മളെ പ്രവൃത്തി എപ്പോഴും ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. നമ്മൾ അതിനു വേണ്ടി പല കാര്യങ്ങൾ എന്തും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതം തന്നെ എപ്പോഴും ക്ലേശഭരിതമായിരിക്കും എന്നാ പറയണത്.
പിന്നെ അടുത്ത കൂട്ടരെന്ന് പറഞ്ഞതിന് തമോ ഗുണമുള്ളവർ തങ്ങളുടെ പരിസ്ഥിതികൾ വെറുപ്പ് വളർന്ന് അവർ ലഹരി പദാർത്ഥങ്ങൾ അഭയം പ്രാപിക്കും. അങ്ങനെ കൂടുതൽ അജ്ഞതയിലേക്ക് ആണ്ടുപോകുന്നു. ഏറ്റവും ഇരുളടഞ്ഞ ഇവരുടെ ഭാവി, അതായത് തമോ ഗുണമുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അങ്ങനെ വെറുപ്പായിരിക്കും സമൂഹത്തോടും തന്നോടുന്നുള്ള വെറുത്ത് അങ്ങനത്തെ രീതിയിലുള്ള ചിന്ത. ഇപ്പൊ നമുക്കറിയാം ലഹരി പദാർത്ഥങ്ങൾ ഇപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ളത് തന്നെ. അപ്പൊ ലഹരി പദാർത്ഥങ്ങൾ അവർ അഭയം പ്രാപിക്കുകയും അങ്ങനെ വീണ്ടും വീണ്ടും അവര് ഇരുളടഞ്ഞ ഭാവിയിലേക്ക് അവര് പോകുന്ന പറയുന്നത്. അടുത്തത് ഊർത്തം ഗച്ഛന്തി സത്വത്ത മധ്യേ തിഷ്ഠന്തി രാജസ ജഗനജ്ഞ ഗുണവൃത്യസ്ത അധോ ഗച്ഛതി താമസ. സാത്വിക സ്വഭാവ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ള ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീച തമോ ഗുണത്തിനടിപ്പെട്ട നരകങ്ങളിൽ പോയി നിബന്ധീക്കുകയും ചെയ്യുന്നു. അപ്പൊ 3 ഗുണമുള്ള വ്യക്തികളെ പറ്റി പറയുന്നതാണ്. രാജസ്യ സാത്വിക സ്വഭാവമുള്ളവർ ഓട്ടോമാറ്റിക്കായിട്ട് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് ഉത്കൃഷ്ട ഗ്രഹങ്ങളിലേക്ക് ഉയരുകയും രാജസ്യ പ്രവർത്തികളുള്ളവര് വീണ്ടും ഭൂമിയിൽ ജനിക്കും. കാരണം അവരുടെ ആഗ്രഹങ്ങൾ തീർന്നിട്ടില്ല, അപ്പൊ വീണ്ടും തീർക്കാൻ വേണ്ടി വീണ്ടും ഭൂമിയിലേക്ക് ജനിക്കും. മറ്റുള്ളവരാണെങ്കിൽ നരകങ്ങളിൽ അല്ലെങ്കിൽ മൃഗങ്ങളെ യോനിയിൽ ചെന്ന് പിറവിയെടുക്കുന്ന പറയുന്നത്. അപ്പൊ അവിടെ വസിക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഈ ലോകം എന്ന് പറഞ്ഞില്ല, ഉത്കൃഷ്ട ലോകം എന്ന് പറഞ്ഞത് സ്വർഗീയ ഗ്രഹങ്ങൾ ഉൾപ്പെട്ട ഒരു ഉപരിഗ്രഹ വ്യൂഹമുണ്ട്. സമുത്കൃഷ്ടമായ ജീവികളാണ് ഇവിടെ താമസിക്കുന്നത്. സാത്വിഗുണത്തിൽ വളർച്ച തോതനുസരിച്ച് ജീവസത്യ വ്യൂഹത്തിന്റെ പല ഗ്രഹങ്ങളിലേക്കും ഉയരും. ഇവയിലെ സത്യലോകം എന്ന ബ്രഹ്മലോകമാണ് സർവകൃത ഉത്കൃഷ്ടം. അതായത് ഇപ്പൊ പറഞ്ഞില്ല, ഇതൊക്കെ തന്നെ സാത്വിഗുണത്തിലുള്ള വ്യക്തികളാണ് അല്ലെ. സാത്വിഗുണത്തിൽ ഉയർന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് 14 ലോകം എന്ന് പറയില്ലേ. അപ്പൊ അത് നമ്മുടെ ഭൂമി ലോകം തൊട്ട് ഭൂർലോകം, പിന്നെ സ്വർഗലോകം, അതേപോലെ തന്നെ തപോലോകം, ജനലോകം, അങ്ങനെ ഉയർന്ന് സത്യലോകം വരെ നമുക്ക്, അതിൽ ബ്രഹ്മലോകം വരെ, സത്യലോകത്തിന്റെ തന്നെ ബ്രഹ്മലോകം വരെ ഉയരാൻ പറ്റും. അവിടെ എല്ലാം ജീവാത്മാക്കൾ തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പൊ ജീവാത്മാവിന്റെ ഏറ്റവും ടോപ്പ് ലെവലാണ് പറയുന്നത് ബ്രഹ്മലോകം. പക്ഷെ അതായത് ബദ്ധാത്മാക്കൾ, അപ്പോഴും ബദ്ധാത്മാക്കൾ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ ജീവാത്മാക്കള് മുക്താത്മാക്കളാവുമ്പോൾ ഈ 14 ലോകം കഴിഞ്ഞ് വിട്ടിട്ട് അവരവിടേക്ക് പോകും, ആത്മീയ ലോകത്തിലേക്ക് കടക്കും. അതാണ് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് അവർക്ക് കടക്കാൻ കഴിയും. അതാണ് ആത്മീയ ലോകവും ഭൗതിക ലോകവും തമ്മിലുള്ള വ്യത്യാസം. ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ ഭൂമി മാത്രമല്ല, 14 ലോകങ്ങളും ഭൗതിക ലോകം തന്നെയാണ്. അവിടെ ഉള്ളത് എല്ലാം ജീവാത്മാവാണ്. ബ്രഹ്മാവ് തൊട്ടു ഏറ്റവും താഴെ ഉറുമ്പ് വരെയും ജീവാത്മാവ് തന്നെയാണ്. അവിടെ ജനന മരണ ചക്രങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ പറയുന്നത്. ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് വരം ചോദിക്കുമല്ലോ, എനിക്ക് മരണമില്ലാത്ത പറയും, എനിക്കടക്കം മരണം ഉണ്ടെന്ന് പറയുന്നത് അത് കാരണം കൊണ്ടാണ്. മരണമില്ലാത്ത ലോകം ഭഗവാന്റെ ലോകം മാത്രമേ ഉള്ളൂ. അവിടെ മുക്താത്മാക്കൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഭൗതിക ലോകത്തിൽ എല്ലാതും ഒരു ലോകത്തിൽ നിന്ന് മറ്റു ലോകത്തിലേക്ക് ഇങ്ങനെ കറങ്ങി നടങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ താഴ്ത്തിക ലോകങ്ങളിൽ പോകും. നമ്മൾ എന്താ താഴത്തെ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ താഴത്തുള്ള ലോകങ്ങളിലേക്ക് അതളം വിതളം എന്ന് പറഞ്ഞ് താഴത്തെ പാതാളം വരെയുള്ള സ്ഥലത്തിലേക്ക് നമ്മൾ ഇങ്ങനെ പോകും. വീണ്ടും പ്രശ്നം വരുമ്പോ അതിൽ തന്നെ നരക ലോകം 28 തരം നരക ലോകങ്ങളുണ്ട്, അതിലേക്ക് പോകും. പിന്നെ അവിടെ പ്രശ്നങ്ങൾ. ഇത് ഇങ്ങനെയാണ് അതിന്റെ സംഭവങ്ങൾ. അപ്പൊ അതിന്റെ ഒരു മിക്സപ്പ് ആണ് പറഞ്ഞത്. കാരണം നമ്മൾ ഒരിക്കലും വരാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ തമോ ഗുണം. തമോ ഗുണത്തിൽ വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ താഴെ 84 ലക്ഷം തരം ജീവവർഗങ്ങൾ, 84 ലക്ഷം തരാണ് പറയുന്നത്, അല്ലാണ്ട് 84 ലക്ഷം ജീവവർഗങ്ങളല്ല. അപ്പൊ അത്രയും ജീവവർഗങ്ങളുണ്ട്. അപ്പൊ ജീവവർഗങ്ങൾ ഏതെങ്കിലും ഒന്നിലായിരിക്കും ചെന്ന് വീഴാന്നാ പറയുന്നത്. പിന്നെ നമ്മൾ ആ ചക്രം വീണ്ടും പുനരുദ്ധരിച്ചിട്ട് വേണം വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടണമെങ്കിൽ. അപ്പൊ അത് ഏറ്റവും കൂടുതൽ തമോ ഗുണത്തിലേക്ക് നമ്മൾ ഒരിക്കലും വീഴാതിരിക്കാൻ ശ്രമിക്കണം. അടുത്തത് നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദൃഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേദി മദ്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ത്രിഗുണമല്ലാതെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാൻ അറിയാൻ ചെയ്ത ഒരു അധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ എന്താണ്, യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ത്രിഗുണങ്ങളല്ലാതെ വേറെ കഥ. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിലോ അതിന്റെ ബേസ് അതെന്തുകൊണ്ട് നടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ്. പ്രകൃതി ത്രിഗുണം ഇല്ലാതെ ഇവിടെ ഒരു കർമ്മവും നടക്കില്ല. നമ്മൾ പറഞ്ഞില്ല, ഒരു സൂപ്പർ മാർക്കറ്റിൽ അവിടെ സ്ഥാനങ്ങൾ ഇരിക്കുന്ന കാരണം കൊണ്ടാണ് നമ്മൾ ആ സ്ഥാനങ്ങളിൽ ചെന്ന് വാങ്ങിക്കുന്നത്. അപ്പൊ അവിടുത്തെ കാരണം എന്താണ്, അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ. അന്ന് പറഞ്ഞ ത്രിഗുണങ്ങളാണ് എല്ലാ കർമ്മത്തിനും കാരണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ല എന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ എല്ലാ ഗുണങ്ങൾക്കും അതീതനാരണീയ 3 ഗുണങ്ങൾക്കും അതീതനാരണത് ഭഗവാനെന്ന് ശരിക്കും മനസ്സിലാക്കിയവനാണ് ആത്മീയ പ്രകൃതി. അപ്പൊ ഭഗവാൻ ആത്മീയതയാണെന്ന് മനസ്സിലാക്കുകയും ആത്മീയതയിലേക്ക് കടക്കാനുള്ള വഴികൾ അന്വേഷിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്.
കാരണം നമ്മൾ എന്താണ് നമ്മളൊരു ശരീരത്തിൽ കുടികൊള്ളുമ്പോൾ പ്രകൃതിയുടെ പ്രത്യഗുണത്തിന് വഴങ്ങി അങ്ങനെ പ്രവർത്തിക്കാൻ നിർബന്ധിതനാകുകയാണ്. നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ അതിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യനല്ല ദേവന്റെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദേവനായിട്ടും നായയുടെ ശരീരത്തിൽ പ്രവേശിച്ച നായയായിട്ടും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അത് പ്രകൃതിയുടെ നിയമമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താ, നമുക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഉപയോഗപ്പെടുത്തി ഏത് ജന്മം വേണമെന്ന് നമ്മൾ തന്നെയാണ് നിശ്ചയിക്കേണ്ടതെന്ന് പറഞ്ഞത്. നമ്മളെ ജന്മം, ഈ ജന്മം എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു വഴികാട്ടിയാണെന്നാ പറയുന്നത്. പിന്നെ അടുത്ത് ഗുണാനേതാനി നൃത്യാദീൻ ദേഹാദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളെ ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച് സാധിച്ച ശരീരസ്ഥനായ ജീവനെ ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായ ജീവിതത്തിലെ തന്നെ അമൃത് ആസ്വദിക്കാം എന്ന് പറയുന്നത്. ജീവിതത്തിൽ തന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് ആസ്വദിക്കാം. അപ്പൊ അവിടെ നമുക്ക് ശരീരം വിട്ടു പോകണം എന്നുള്ള നിർബന്ധമില്ല. കാരണം ഈ അവസ്ഥയിൽ നിന്ന് തന്നെ നമുക്ക് പരമാനന്ദം അനുഭവിക്കാം, ആത്മീയത നമുക്ക് അനുഭവിക്കാൻ കഴിയും. എപ്പോഴോ നമുക്ക് ഈ ശരീര സംബന്ധമായ 3 ഗുണങ്ങൾ അതിക്രമിക്കാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചെടുക്കണം. അങ്ങനെ ആർജിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വലിയ വലിയ ആചാര്യന്മാർ ഈ ഭൗതിക ലോകത്തിലാണെങ്കിലും അവർക്ക് ഭൗതിക ലോകമായിട്ട് കണക്ഷൻ ഉണ്ടാവില്ല. നമുക്ക് ഫീൽ ചെയ്യും അവർ ഭൗതിക ലോകത്താണ്. അതാണ് വലിയ വലിയ ആചാര്യന്മാരുടെ പ്രത്യേകത. ഭൗതിക ശരീരത്തിനാണെങ്കിൽ ആധ്യാത്മിനെ വളർത്തിയെടുക്കാമെന്ന് ത്രികോണത്തിലെ സ്വാധീനം നിന്ന് മുക്തനാകാം. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആധ്യാത്മിക ജീവിതത്തിൽ ആനന്ദം അയാൾക്ക് അനുഭവിക്കുകയും ചെയ്യുക. അപ്പൊ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അയാൾക്ക് എന്താണ്, അല്ലാണ്ട് നമ്മൾ വിട്ടു പോകണമെന്നില്ല, അയാളെ ശരിക്കും ആനന്ദം അനുഭവിക്കുകയും ചെയ്യാം. ഈ ദേഹം ത്യജിച്ച ഉടനെ പരമലോകത്തിലേക്കാണ് അയാൾ പോകുന്നത്. ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അയാൾക്ക് ആധ്യാത്മിക ആനന്ദം അനുഭവിക്കാനും കഴിയും. അപ്പൊ വിട്ടു കഴിഞ്ഞാലും ആത്മീയ ലോകത്തിലും വിടാത്തവരെയും ആത്മീയത അനുഭവിക്കുകയും ചെയ്യും. മറ്റൊരു രീതിയിൽ പറഞ്ഞ കൃഷ്ണപദം അനുഷ്ഠിക്കുന്ന ഭക്തിയുടെ സേവനം ഭൗതിക മുക്തിയുടെ ലക്ഷണമാണ്. ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തിയുടെ ലക്ഷണമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്, നമ്മള് കൃഷ്ണബോധത്തിൽ സേവനത്തിലൂടെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ അത് മുക്തിയായി കഴിഞ്ഞു. ത്രിഗുണങ്ങളുടെ സ്വാധീന വലയം ഭേദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ താല്പര്യമാകുന്നത്. അതാണ് ഈ ത്രിഗുണം ഭേദിച്ചാൽ, ആണ് മുക്തി കഴിഞ്ഞതിന് ശേഷം ഭക്തി. അപ്പൊ മുക്തി എവിടെ നിന്നാണ്? ഭൗതിക ലോകത്തിന്. ഭൗതിക ലോകത്തിന് എന്ന് നമുക്ക് മുക്തി ലഭിക്കുന്നത് അവിടെ നിന്നൊട്ടാണ് ശരിക്കും ഭക്തി തുടങ്ങുന്നത്. മുക്തിയിൽ നിന്നാണ് പിന്നെ ഭക്തി സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് എന്താണ്? ഭക്തി നമ്മൾ പ്രാക്ടീസ്, അല്ലെങ്കിൽ മുക്തിക്ക് വേണ്ടുള്ള മാർഗങ്ങള് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം. അർജുന ഉവാച കൈർലിംഗസ്തിൻ ഗുണനേത്ര ആദിതോ ഭവതി പ്രഭോ കിമാചാര കഥം ചെയ്താസ്തിൻ ഗുണാദി വർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭു, ത്രിഗുണങ്ങളെ അതിക്രമിച്ച് വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ അങ്ങനെ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു. അപ്പൊ ശരിക്കും ഇപ്പൊ അതൊക്കെ പറഞ്ഞതൊക്കെ ശരി. ഇത് എങ്ങനെയാണ് ഇങ്ങനെ ത്രിഗുണങ്ങളെ ഋഷിമാർക്ക് പറയുന്നുണ്ടല്ലോ, ഋഷിമാര് ഇത് മനസ്സിലാക്കിയിട്ട് ആത്മീയ ലോകം നേടിയവരാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ലാസ്റ്റ്, കാര്യം മനസ്സിലായി, പക്ഷെ ഇത് എങ്ങനെയാണ് ഇങ്ങനത്തെ വ്യക്തികൾ എങ്ങനെ തിരിച്ചറിയാം അവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കണത്. അപ്പൊ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ നാദോഷ്ടി സംപ്രവർത്താനി നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണര്യോ ന വിചാലതേ ഗുണവർത്തന്തിത്യേവം യോ വദ്ദിഷ്ടനേക്തദേ സമദുഃഖ സുഖ സുസ്ഥ സമലോഷ്ടാസ് കാഞ്ചന തുല്യപ്രിയ പ്രിയോ ധീരസ്തുല്യ നിത്നാത്മ സംസ്കൃതി മാനവമാനയസ്തുല്യ തുല്യോ മിത്രാരപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സൗച്യത. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാക്കുന്നില്ലയോ, അവയുടെ സാന്നിധ്യത്തിൽ അത് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ത്രിഗുണങ്ങൾക്കുളവാകുന്ന പ്രതികരണം ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതിയുടെ ത്രിഗുണങ്ങളാകുന്ന പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായ സുഖദുഃഖങ്ങളുടെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമോ അപ്രിയമായി യാതൊന്നും ഇല്ലയോ, ധീരനും നിന്ദകളും സ്തുതികളും മാന അപമാനത്തിലും സമചിത്തനും ശത്രുഭേദമില്ലാത്തവനും നിരുത്തമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ തലയിട്ട് വീഴും അല്ലെ? കാരണം എന്താ വെച്ചാൽ പ്രാക്ടിക്കൽ അല്ല നമുക്ക് തോന്നും. അതാണ് ഭൗതിക ലോകം.
അപ്പൊ ഇതിൽ നിന്നാണ് നമ്മൾ അതിക്രമിക്കേണ്ടത്. അപ്പൊ അതിക്രമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് നമ്മൾ വിടുതൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്കുള്ള ഇങ്ങനത്തെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഏറ്റവും മൺകട്ടയും കല്ലും, മൺകട്ടയായാലും കല്ലായാലും മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമാണ്. അവർക്ക് എല്ലാതും ഒരേപോലെ ആയിരിക്കും. ഏത് കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്കും അങ്ങനത്തെ തന്നെ, കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. കല്ല് കിട്ടിക്കഴിഞ്ഞാൽ കല്ല് വിറ്റ് നമുക്ക് കാശുണ്ടാക്കും, പൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ പൊന്ന് വിറ്റ് നമുക്ക് കാശുണ്ടാക്കും, അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്, അത്രയും ഡിഫറൻസ് ആണ്. അപ്പൊ അത്രയും ലെവല് എത്തണം നമുക്ക്. അത് കാരണം കൊണ്ട് തന്നെ നമ്മള് പതീതമായ ആത്മാക്കൾ എന്ന് പറയുന്നത്, നമ്മളെ പ്രത്യേകിച്ച് കലിയുഗത്തില് നമ്മളെല്ലാം പതീതമായ ആത്മാക്കളാണ്. പ്രത്യേകിച്ച് ഗൃഹസ്ഥരെ സംബന്ധിച്ച് നമുക്ക് വേറൊരു സമയവും ഇല്ല, അല്ലെ? നമുക്ക് ഇതൊന്നും ചിന്തിക്കാനും കൂടെ ഉള്ള സമയം നമുക്ക് കിട്ടാറില്ല. അപ്പൊ അത്ര അവസ്ഥയിലാണ്. അതിന് പറയുന്നത് ഗൃഹസ്ഥർക്ക് പോലും ആത്മസാക്ഷാത്കാരം ലഭിക്കും എന്ന് പറയും. അവിടെ പോലും വരുന്നു, കാരണം ജീവിതം മൂലം സന്യാസത്തിന് മാറ്റിവെച്ചിട്ടുള്ള ബ്രഹ്മചാരികളെ നമുക്കറിയാം, അല്ലെ? അവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ. അപ്പൊ അത്രയാണ് നമ്മളെ ലിമിറ്റേഷൻസ്. അതാണ് നമ്മൾ പറയുന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം. ചൈതന്യപ്രഭു തന്നെ പറഞ്ഞു, എനിക്ക് എന്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്, നീ അങ്ങനത്തെ ലെവലിലുള്ള വ്യക്തിയാണ്, അത് കാരണം കൊണ്ട് നീ ആ മന്ത്രം ജപിക്കുക, ഭഗവാനെ പറ്റി കീർത്തിക്കുക, സ്മരിക്കുക, ആ നാമങ്ങൾ ജപിക്കുക, അതിൽ നീ സന്തോഷം കൊള്ളുക, അങ്ങനെ പതുക്കെ പതുക്കെ ഉയരാ. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇതേപോലെ തന്നെ നമുക്ക് ചിന്തിക്കാനടക്കം നമ്മളെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുഖ ദുഃഖങ്ങളിൽ തുല്യ നിലയിൽ കാണുക, ആർക്കും പ്രിയമോ അപ്രിയമോ യാതൊന്നും ഇല്ലയോ, ധീരനും നിന്ദകളും സ്തുതികളും മാനത്തിൽ അപമാനത്തിൽ. നമ്മൾ തിരിഞ്ഞ് അപ്പുറത്തൊരു വർത്താനം പറഞ്ഞാൽ നമ്മള് അതിന്റെ ഇരട്ടി നമ്മൾ വർത്താനം പറയും, അല്ലെ? അപ്പൊ അതാണ് നമ്മളെ പ്രോബ്ലം. കാരണം അത് നമ്മളെ പ്രോബ്ലം അല്ല, അത് കലിയുഗത്തിന്റെ പ്രോബ്ലം ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ ഇഷ്യൂ അല്ല, അത് കലിയുഗത്തിന്റെ പ്രഭാവം അത്രയാണ്. അത് ഓരോ വർഷം തോറും കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ 5000 വർഷമായി, ഇനി ഒരു 1000 വർഷമാണ് ശരിക്കും കലിയുഗത്തിന് വീണ്ടും ഇത്ര സുവർണ കാലഘട്ടം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കാനും പറ്റില്ല എന്ന് പറയുന്നത്. അത് കഴിഞ്ഞൊക്കെ നമുക്ക് എന്റെ ഡിഫറെന്റ് ആയി മാറുന്ന പറയുന്നത്. ഇപ്പോഴേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പതുക്കെയാണെങ്കിലും നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കണം. അതാണ് നമ്മൾ പെരുകി എത്രയും പെട്ടെന്ന് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം, അത്രയും നമുക്ക് നല്ലതാണ്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏജ്ഡ് ആകുമ്പോൾ ഒരുക്കുള്ള വർക്കാണെന്നാണ്. പക്ഷെ അതല്ല ശരിക്കും. അപ്പൊ നമ്മൾ ഏജ്ഡ് ആകുമ്പോഴേക്കും നമുക്കത് ചെയ്യാനുള്ള കാര്യങ്ങളോ ശരീരമായിട്ടും മാനസികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടുതലുള്ള സമയമായിരിക്കും. അപ്പൊ നമുക്ക് ഉള്ളു ബുദ്ധിമുട്ടായിരിക്കാൻ സമയം, നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്നവരില്ല. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് അത് പ്രാക്ടീസിംഗിലും ചെയ്ത് നമ്മൾ കൊണ്ടുവരണം. അപ്പോഴാണ് നമ്മൾ അന്ധകാലച്ച് മാമേക സ്മരണമുക്തമായ സമയത്ത്, അന്ധകാലത്തിൽ നമുക്ക് സ്മരണം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴേ തന്നെ അത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടില്ല. നമ്മളിപ്പോ അർത്ഥധർമ്മ കാമ മോശം, അർത്ഥവും കുഴപ്പമില്ല, കാമവും കുഴപ്പമില്ല, പക്ഷെ എന്താണ് നമ്മൾ ധർമ്മവും മോശവും കൂടെ നമ്മൾ ഒന്നുകൂടെ കണക്ട് ചെയ്ത് കൊണ്ടുപോകണം. അതാണ് ശാസ്ത്രവിധി നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ നമ്മൾ ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് മുഴുവനും പറ്റണമെന്നില്ല, അതിനും പല കാര്യങ്ങളും പല കർമ്മങ്ങളും ജന്മ സുഹൃത്തുക്കളും ഒക്കെ വേണം, അല്ലെ? അപ്പൊ നമ്മൾ അതിലെ പല കാര്യങ്ങളും നമുക്ക് കണക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ അത് മാക്സിമം ട്രൈ ചെയ്യാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട ആ ഭക്തനിലേക്ക് വരുമ്പോ കാര്യങ്ങളാണ് പറഞ്ഞത്. തനിക്ക് ഭൗതിക ശരീരമുള്ള, അതായത് പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഈ ത്രികോണങ്ങളെ അതിക്രമിച്ച, അതിൽ നിന്ന് വിടുതൽ മുക്തി കിട്ടുന്ന ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ അവർക്ക് ശാരീരികമായി ഭൗതിക ശരീരമായി താതാത്മ്യം ഓർമ്മയില്ലാത്ത വിധം, അതായത് ഞാൻ ശരീരമാണ്, എനിക്ക് ശരീരം ആവശ്യമുണ്ട്, അതടക്കം ചിന്തിക്കാതായിരിക്കും അവര് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാന്ന് പറഞ്ഞത്. ശരീരബോധമുണ്ട്, മനുഷ്യൻ ഇന്ദ്രിയസുഖങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുള്ളൂ. അപ്പൊ ശരീരത്തിനെ പറ്റി നമുക്ക് ചിന്ത ഉണ്ടാകുമ്പോ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ശരീരത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. എന്നാൽ ബോധത്തോടെ കൃഷ്ണനിലേക്ക് ആവുമ്പോൾ വിഷയശക്തി തനിയെ ഒഴിഞ്ഞു പോകും. ഭൗതികദേഹം ഒരു അനാവശ്യ വസ്തുവാണ്. ജീവന് ശരീരത്തിന്റെ ആജ്ഞകൾ അനുസരിക്കേണ്ടതില്ല. അവിടെയാണ് കാര്യം. കാരണം ശരീരത്തിന്റെ ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മള് ചിന്തിക്കണം, നമുക്കുള്ള ആഗ്രഹങ്ങളാണ്, അല്ല ശരീരത്തിന് ഇപ്പൊ ഭക്ഷണം കാര്യങ്ങൾ നമ്മൾ വേണം, അല്ലെ? ബേസിക് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അത് ചെയ്യണോണ്ടല്ല. അപ്പൊ അത് പറഞ്ഞ അതും കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ നമ്മൾ എത്തും. അതിനിപ്പോ ആ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോൾ ശരീരത്തിന്റെ ആജ്ഞകള് നമ്മൾ പാലിക്കേണ്ടതില്ല. ശരീരവും ഞാനും വെവ്വേറെയാണ്. കാരണം അമേരിക്കയിലത്തെ നിയമം ഇന്ത്യയിൽ ആവശ്യമില്ല. അപ്പൊ ആത്മാവ് എന്ന് പറഞ്ഞത് വേറെ, ആത്മീയമാണ്, അത് അപ്പുറത്തെ ശക്തിയാണ്. ഇത് ഭൗതികമാണ്, അത് വേറെ ശക്തിയാണ്. അപ്പൊ രണ്ടും കൂടെ ശരിക്കും ഭൗതികത്തിൽ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മള് പാലിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ നിയമത്തിലാണ്, ആത്മീയത്തിന്റെ നിയമത്തിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അടുത്ത ശ്ലോകം,
മാം ചേവ്യഭിചാരേണ ഭക്തിയോനേയ സേവദാ സങ്കുണാൻ സമ്മതിദൈത്താൻ ബ്രഹ്മഭൂതായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്കത്തെ വേഗത്തിൽ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളിൽ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ബ്രഹ്മപദം അത് ഭഗവാന്റെ ലോകം അല്ലെ, ബ്രഹ്മം പരബ്രഹ്മം ഭഗവാന്റെ ലോകം അല്ലെ ഭഗവാന്റെ പദം, അതിലേക്ക് നമുക്ക് എത്താം. എങ്ങനെ ചെയ്യണമെങ്കിൽ ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം എന്ന് പറയുന്നത്. അപ്പൊ പ്രഭാത് സ്വാമിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ജപം ഒന്നും ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളൊന്നും ഭക്ഷണം കഴിക്കാറില്ലേ? അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിനാ കിട്ടാം, ജപം ചെയ്യുമ്പോൾ മനസ്സിനാ കിട്ടാം, രണ്ടിനും നമുക്ക് വേണം അല്ലെ. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞത് അതുപോലെ അത് ഒട്ടും പിഴയ്ക്കാതെ നമ്മൾ കഴിക്കാതെ നമ്മൾ ഒരു സമയം തെറ്റാണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കും അല്ലെ, അത് നമ്മുടെ ശരീരത്തിന് അതേപോലെ തന്നെ ഒന്നും ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആത്മാവിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഫീഡ് ചെയ്യണം അല്ലെ. ആ ഫീഡിങ് ആണ് പറയുന്നത് ശരിക്കും നമ്മളെ സ്പിരിച്വൽ നോളേജ്. സ്പിരിച്വൽ എന്ന് പറഞ്ഞത് അതാണ്, അത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലേ നമ്മൾ ആത്മാവ് ആയ എല്ലാ കാര്യത്തിനും പ്യൂരിഫിക്കേഷൻ നടത്തുള്ളൂ. അതിന് ഭക്തിപൂർവ്വം ഏത് പരിസ്ഥിതിയിലും നമ്മൾ ഏത് പരിസ്ഥിതിയിലായാലും നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കില്ല അല്ലെ. അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് ഇതേപോലെ തന്നെ നമ്മളെ ഭക്തിയും അതേപോലെ ചെയ്തു കൊണ്ടുപോകണം. പിന്നെ അടുത്ത ശ്ലോകം. പിന്നെ ഭഗവാന്റെ ഒരു കാര്യം പറഞ്ഞു, കൃഷ്ണന്റെ മൂർത്തി ഭേദങ്ങളെല്ലാം തികച്ച അതീന്ദ്രിയങ്ങളും സച്ചിദാനന്ദാത്മാക്കളുമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കി, ഞാൻ പറഞ്ഞില്ലേ ഭഗവാന്റെ വിസ്തരണങ്ങളുണ്ട്, ഭഗവാന്റെ അംശങ്ങളുണ്ട്, രണ്ടും രണ്ടാണ്. ഒന്ന് വിസ്തരണങ്ങൾ എന്ന് പറയുമ്പോഴാണ് നമ്മള് പിന്നെ ഇപ്പൊ പറഞ്ഞത് ശ്രീരാമചന്ദ്രമൂർത്തി, വരാഹം, നരസിംഹം ഇതൊക്കെ വരുന്നത് ശരിക്കും വിസ്തരണങ്ങളാണ്. പിന്നെ വരുന്നതാണ് പിന്നെ അംശങ്ങൾ വരുമ്പോഴാണ് നമ്മളായാലും അഗ്നിദേവനായാലും സൂര്യദേവനൊക്കെ അംശങ്ങളായിട്ട് വരും. അപ്പൊ എന്നാൽ കൃഷ്ണന്റെ മൂർത്തിഭേദങ്ങളെല്ലാം, അപ്പൊ മൂർത്തിഭേദങ്ങൾ അവതാരങ്ങളെല്ലാം തികച്ച അതീന്ദ്രിയമാണ്, സച്ചിദാനന്ദാത്മാക്കളാണ്. അത് സച്ചിദാനന്ദമാണ്, എപ്പോഴും ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന ആനന്ദം, അതാണ് സച്ചിദാനന്ദം എന്ന് പറയുന്നത്. ആ സത്യം, ആ ജ്ഞാനം, അത് ഭഗവാനാണ്. അടുത്ത ശ്ലോകം. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃത സവ്യസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും അത്യന്ത സുഖത്തിന്റെ മൂലസ്ഥാനവും വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാനെ പറ്റി പറയാനാണ് അമൃതവും അക്ഷയവും നശിക്കാത്തത്, ശാശ്വതവും എപ്പോഴും നിലനിൽക്കുന്നത്, അത്യന്തം സുഖത്തിന്റെ മൂലസ്ഥാനം, അത്യന്തം സുഖത്തിന്റെ മൂലസ്ഥാനം. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഇതാണ് അല്ലെ, വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം. അപ്പൊ ഏത് ഒരു വ്യക്തി ശൂന്യം ഉണ്ടെങ്കിൽ തന്നെയും അതിന്റെ അടിസ്ഥാനം, അപ്പൊ അതിന്റെ മുകളിലാണ് ഭഗവാൻ, അത് ഞാൻ തന്നെ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ അന്വേഷിക്കുന്നത് അല്ലെ. നമുക്ക് എപ്പോഴും വേണ്ടത് പരമാനന്ദം. ഏത് സമയത്തും നമ്മൾ ഏതൊരു വ്യക്തിക്കും നമുക്ക് ആഗ്രഹം എപ്പോഴും സുഖമായിട്ട് ജീവിക്കണം, എപ്പോഴും സന്തോഷമായിട്ട് ജീവിക്കണം അല്ലെ. ഏത് സമയത്തും സന്തോഷമായിട്ട് ജീവിക്കണം. നമുക്ക് മരിക്കാൻ ഇഷ്ടമല്ല, ആരെന്ത് പറഞ്ഞാലും നമ്മൾ മരിക്കാൻ ഇഷ്ടപ്പെടും. നമുക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടാകും, ശാരീരികമായിട്ട് മാനസികമായിട്ട് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് അതിലേക്കൊക്കെ ചിന്തകൾ വരുന്നത് അല്ലെ. അപ്പൊ ഏതൊരു വ്യക്തിക്കും അത് ഇഷ്ടമല്ല ശരിക്കും പറഞ്ഞത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, അത് എന്ന് പറഞ്ഞത് ആ സത്യം എന്ന് പറഞ്ഞത്, ആ ശാശ്വതവും അക്ഷയവും അമൃതവും അത്യന്തം സുഖത്തിന്റെ മൂലസ്ഥാനവും ഞാൻ തന്നെയാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ബ്രഹ്മത്തിന്റെ നൈസർഗിക സ്വഭാവങ്ങളാണ് അമൃതത്വവും അക്ഷയതത്വവും ആനന്ദവും. അതാണ് ഭഗവാൻ. അക്ഷയത്വവും അമൃതത്വവും ആനന്ദവുമാണ് പരമാനന്ദം, അതാണ് സച്ചിദാനന്ദ വിഗ്രഹം അല്ലെ. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ ആരംഭമാണ് ബ്രഹ്മം. പരമാത്മ അതിന്റെ മധ്യാവസ്ഥയും രണ്ടാം ഘട്ടവും പരമപുരുഷന്റെ ഭഗവത് നിരൂപണ അന്തിമ സാക്ഷാത്കാരവുമാണ്. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് മുന്നേറുമ്പോ ആദ്യം തന്നെ ഡയറക്റ്റ് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയില്ല. നമ്മൾ പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്, ശ്യാമസുന്ദര രൂപമാണ് നമ്മൾ ആഗ്രഹിക്കുന്നൊക്കെ പറഞ്ഞാലും ശരിക്കും അതിന്റെ പോകുമ്പോൾ ശരിക്കും അതിന്റെ രീതിയിൽ ഇതൊക്കെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു മായ പോലെ തോന്നുന്നതാണ്. പക്ഷെ നമ്മൾ അതിലേക്ക് ഇറങ്ങി കറക്റ്റ് ആയിട്ട് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ആദ്യം നമുക്ക് സാക്ഷാത്കരിക്കുക ഭഗവാന്റെ ബ്രഹ്മജ്യോതി, അത് നമുക്ക് ആയ പ്രകാശമാണ് നമുക്ക് ആദ്യം കിട്ടുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പോകുമ്പോഴാണ് അതിലേക്ക് നമ്മളൊരു യാത്രയാണ് ശരിക്കും പറയുന്നത്. പരമാത്മാവിനെ കിട്ടുക, ആ ചതുർഭുജ രൂപത്തിൽ നമുക്ക് സാക്ഷാത്കാരം ലഭിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അൾട്ടിമേറ്റ് അന്തിമമായിട്ടുള്ള സാക്ഷാത്കാരമാണ് ഭഗവാൻ സാക്ഷാത്കാരം. അവിടെയാണ് ശരിക്കും ഭഗവാന്റെ നമുക്ക് ആ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഭൗതിക പ്രകൃതിയുടെ അധീനമായ ജീവസത്ത ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വയം ഉയർന്ന് ക്രമേണ ബ്രഹ്മം എന്ന സങ്കല്പത്തിൽ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഡിറ്റാച്ച്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എത്തുന്നത് നമ്മൾ ബ്രഹ്മ സാക്ഷാത്കാരത്തിലാണ്. പിന്നെയാണ് പതുക്കെ പതുക്കെ നമ്മൾ അങ്ങനെ ഉയർന്നു പോകുന്നത്. അങ്ങനെ ഉയർന്നു പോകുമ്പോഴാണ് ഭഗവാന്റെ ഷഡൈശ്വര്യം സമ്പന്നനാണ് കൃഷ്ണൻ. ഭക്തിയുടെ അവിടുത്തെ സമീപിക്കുമ്പോൾ ഈ 6 ഐശ്വര്യങ്ങൾ കൈമാറ്റം ഉണ്ടാകുന്നു. സേവകനും ഏതാണ് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ എത്തിച്ചേരുന്ന പറയുന്നത്. അൾട്ടിമേറ്റ് നമ്മൾ അങ്ങനെ ഉയർന്നു വരുന്ന ഭക്തി സേവനത്തിൽ വരുന്ന ഭക്തി എഴുത്തുമ്പോൾ നമുക്കറിയാം, ഒരു പ്രൈം മിനിസ്റ്ററിന്റെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ആകുമ്പോൾ ഏകദേശം പ്രൈം മിനിസ്റ്ററിന് കിട്ടുന്ന പോലെ എങ്കിലും കുറെ കാര്യങ്ങൾ കിട്ടും അല്ലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടെ എത്തുമ്പോൾ, കാരണം ആ ലെവലിൽ എത്തുമ്പോൾ കുറെ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ സെക്യൂരിറ്റി മാനും പ്രൈം മിനിസ്റ്ററുടെ പോയിന്റിലേക്ക് എത്താൻ സെക്യൂരിറ്റി കൊടുക്കും. അപ്പൊ കുറെ ആൾക്ക് ഫെസിലിറ്റികൾ കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളും അവിടേക്ക് എത്തുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഏറ്റവും മിനിമം ആയിട്ട് നമ്മൾ ആത്മസാക്ഷാത്കാരമൊക്കെ പറയാൻ എളുപ്പമാണ് അല്ലെ. നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? ഭക്തിയുത സേവന സാക്ഷാത്കാരത്തിനായി ഭക്തരുമായി സഹവസിച്ച്, അതെന്ന് പറഞ്ഞാൽ സാധു ശാസ്ത്ര, ഗുരു സാധു ശാസ്ത്ര, ഈ 3 കാര്യങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ്. ഗുരുവിന്, സാധു ഭക്തര്, പിന്നെ എന്താണ് ശാസ്ത്ര, നമ്മളെ വൈദിക ഗ്രന്ഥങ്ങൾ. ഈ 3 കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതേപോലെ നമ്മൾ പ്രവർത്തിക്കും. ഗുരു പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, ശാസ്ത്രങ്ങൾ പറയുന്ന പോലെ ചെയ്യുക, ഭക്തന്മാര് പറയുന്ന പോലെ നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾ എവിടെ എത്തും? നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ വഴി നമുക്ക് തെളിയും എന്നാണ് പറയുന്നത്. പിന്നെ ഇത് വളരെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്നാണ് പറയുന്നത്. കാരണം ഇതൊരു ലളിതമായിട്ടുള്ളതാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും ഭഗവാനെ സേവിക്കുന്നതിൽ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ സമയം നമ്മൾ അത് ചെലവഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ നിവേദിക്കാൻ ശ്രമിക്കുക. നിവേദ്യങ്ങൾ, അതായത് പൂക്കൾ അർച്ചനകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അതുപോലെ തന്നെ പൂക്കൾ, അതിന്റെ അർച്ചിച്ച പൂക്കൾ ഗന്ധം നുകരാൻ ശ്രമിക്കുക. കൃഷ്ണൻ ദിവ്യ ലീലകൾ നടന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുക. ഭഗവാന്റെ ലീലകൾ ഭക്തരിൽ നിന്നും കേൾക്കുക. അപ്പൊ അതുപോലെ തന്നെ ഭാഗവതം ഇങ്ങനത്തെ ഗ്രന്ഥങ്ങൾ വായിക്കുക. അങ്ങനത്തെ അത് പ്രചരിപ്പിക്കുക. അപ്പൊ പ്രചരിക്കുമ്പോഴൊക്കെ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളിലെ കൃഷ്ണബോധം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. പിന്നെ അതീന്ദ്ര ശബ്ദമായ മഹാമന്ത്രം, നമ്മളെ പതിതമായ ആത്മാക്കൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള മന്ത്രം നമ്മൾ ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ മന്ത്രം സദാ സമയം ഉരുവിട. അങ്ങനെ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ആവിർഭാവം, ഭഗവാന്റെ ആവിർഭാവം, അതേപോലെ തന്നെ ആചാര്യന്മാരുടെ ആവിർഭാവം, തിരോഭാവം, ഈ സമയത്തൊക്കെ നമ്മൾ ഉപവസിക്കുക. അതുപോലെ ഏകാദശി ആ സമയത്ത് ഉപവസിക്കുക. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് പതുക്കെ നമുക്ക് മുക്തമാക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് ഭഗവാൻ പതുക്കെ ഭഗവാന്റെ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഹരേ കൃഷ്ണ. ഈ ചാപ്റ്റർ കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് പറയാ, സമ്മറി പറയാ. അപ്പൊ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഉണ്ട്. രജസ്, തമസ്, സത്വ ഗുണം, അങ്ങനെ 3 ഗുണങ്ങളുണ്ട്. അപ്പൊ ആ 3 ഗുണങ്ങളിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ 3 ഗുണങ്ങളും നമ്മളെ കണക്ട് ചെയ്തിരിക്കും. അപ്പൊ പിന്നെ നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഏതിലേക്കാണ് നമ്മൾ കൂടുതൽ താതാത്മ്യം വേണ്ടത്. അതിനനുസരിച്ച് നമുക്ക് സത്തിലേക്ക് പോവാം, രജസിലേക്ക് പോവാം, തമസിലേക്ക്, ഏതിലേക്ക് വേണമെങ്കിലും നമുക്ക് പോകാം. പിന്നെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പദാർത്ഥത്തിൽ നിന്ന്, ഈ പ്രകൃതിയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്നതല്ല, അതിന്റെ പിറകിൽ ഒരു ശക്തി ഉണ്ട്. ആ ശക്തി എന്ന് പറഞ്ഞാണ് ഭഗവാൻ. അതിൽ നിന്ന് മാത്രമാണ് എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. അതായത് ഒരു ജീവചൈതന്യം, മെറ്റീരിയലിൽ നിന്ന് മാത്രം, എനർജി പ്ലസ് മെറ്റീരിയൽ അല്ലെ. അപ്പൊ രണ്ടും വേണം. അല്ലാണ്ട് നമുക്ക് വെറുതെ മെറ്റീരിയലിൽ നിന്ന്, ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഒരു സാധനം തന്നെത്താൻ വരില്ല, ജീവജാലങ്ങൾ വരില്ല. അതിന് പ്രകൃതി ഒരു ശക്തി, നമുക്ക് പ്രകൃതിയിൽ ഒരു ശക്തി ഉണ്ട്. അതാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ. ആ ശക്തിയിൽ പിറകിൽ എല്ലാതും വർക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ പറയുന്നത് 3 ഗുണങ്ങളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയണം. ഓരോ ഗുണം, സാത്വിക ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഓട്ടോമാറ്റിക് ആയിട്ട് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ആത്മീയ ലോകങ്ങളിലേക്കൊക്കെ, മൂലിലുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്യും. പക്ഷെ അവരെന്താണ് അതിൽ ബന്ധസ്ഥരായി പോരും. രജോ ഗുണം അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള പ്രത്യേകിച്ച് ഭൗതികവാദികളായിരിക്കും അല്ലെ. അവർക്ക് ആഗ്രഹങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ. അതിനുവേണ്ടി എന്ത് കാര്യങ്ങളും അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. തമോ ഗുണം എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ എന്താ ചെയ്യണം അറിയില്ല. അവരുടെ ജീവിതം മൃഗതുല്യം പോലെ ആയിരിക്കും. അപ്പൊ അവരെ അടുത്ത ജന്മവും അതേപോലെ തന്നെ ജനനങ്ങളായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ അവരെ പറഞ്ഞിട്ട് അപ്പൊ ഒരിക്കലും നമ്മൾ തമോ ഗുണത്തിലേക്ക് പോകാതിരിക്കാൻ എപ്പോഴും നമ്മൾ ശ്രമിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് 3 ഗുണങ്ങളെയും
കടക്കണം, അതിക്രമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 3 ഗുണങ്ങൾ അതിക്രമിച്ച് നമ്മള് വാസുദേവം അതായത് വിശുദ്ധ സത്വഗുണത്തിലേക്ക് കടക്കണം. ആ 3 ഗുണത്തിൽ നമ്മൾ ബദ്ധസ്ഥരാവാതിരിക്കരുത്. പിന്നെ അർജുനൻ ചോദിക്കുന്നത് ഇവരൊക്കെ അതായത് ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ഗുണങ്ങളാണ് ചോദിക്കുന്നത്. അത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ചിന്തിക്കണം. മൺകാട്ടയും കല്ലും പൊന്നും ഇതൊക്കെ അവർക്ക് വ്യത്യസ്തമായിട്ട് തോന്നില്ല, അവർക്ക് ആർക്കും അപ്രിയമോ പ്രിയമായിട്ട് ഇരിക്കില്ല. അങ്ങനെ എല്ലാ കാര്യം സത്വവും മിത്രമോ ഒന്നും അവർക്ക് ഒരേപോലെ ആയിരിക്കും. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഒരു ത്രിഗുണങ്ങളിലെ അതിക്രമിച്ച്. അങ്ങനെ ത്രിഗുണം അതിക്രമിച്ച് കഴിഞ്ഞാൽ അതീന്ദ്ര അവസ്ഥയിൽ എത്തുള്ളൂ. അപ്പോഴേ ശരിക്കും ഭഗവത് സാക്ഷാത്കാരം നമുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ ഭക്തി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞപ്പോഴും നമ്മളെ കൊണ്ടാവുന്ന ഒരു കാര്യം എന്തെന്നാണ് സ്വല്പം അഭ്യസ ത്രായത് മഹത്വഭായ. അതായത് എന്തെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാം. പറയുന്നത് ഇത്രയാണ്, ഏത് പരിസ്ഥിതിയിലും നമ്മൾ പിഴയ്ക്കാതെ ഭക്തിപൂർവ്വ സേവനം ഏർപ്പെടണം എന്നാ പറയുന്നത്. അങ്ങനെ ചെയ്താലേ നമുക്ക് എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാന്റെ ബ്രഹ്മപദത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. കാരണം അതെന്താ നമ്മൾ എത്താൻ ശ്രമിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തെ പറ്റി ഭഗവാനെ പറ്റി പറഞ്ഞ അമൃതവും അക്ഷയവും ശാശ്വതവും അത്യന്തം സുഖത്തിന്റെ ആ പരമാനന്ദത്തിന്റെ മൂല്യസ്ഥാനം ഭഗവാനാണ്. അതാണ് അടിസ്ഥാനം ആ മൂല്യ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്താണ്? സന്തോഷമാണ് അല്ലെ? എപ്പോഴും കിട്ടണം സന്തോഷം, ഒരു സമയത്തിൽ എപ്പോഴും കിട്ടണം. അത് അക്ഷയവും ശാശ്വതവും അത്യന്തികം സുഖത്തിന്റെ മൂല്യസ്ഥാനം ഭഗവാന്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയണത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് ഭക്തന്മാരെ, അത് നമ്മൾ ഇത്ര സാധു ശാസ്ത്ര ഗുരു അല്ലെ, ഗുരു സാധു ശാസ്ത്ര അതിൽ നമ്മൾ ഊന്നൽ കൊടുക്കുക, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, ഭക്തിയുത സേവന മാർഗങ്ങൾ ചെയ്യുക. ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാനെ അർച്ചനകൾ ചെയ്യുക, ഭഗവാന്റെ കാര്യങ്ങൾ ലീലകൾ ശ്രവിക്കുക, ഹരകൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക, അതേപോലെ തന്നെ വൃദ്ധങ്ങളെ അനുഷ്ഠിക്കുക. ഇതൊക്കെ അതിന്റെ മെത്തേഡുകളാണ്. അതേ പ്രോസസ്സിൽ കൂടെ നമ്മൾ പോയി പതുക്കെ നമുക്ക് എന്താണ് ആ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ കഴിയും. അതാണ് ഭൗതിക പ്രകൃതിയിൽ നിന്ന് അതാണ് ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകാൻ കഴിയും. ഹരേ കൃഷ്ണ. ഇനി ഇത്രയും പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇന്നത്തെ അധ്യായം കഴിഞ്ഞു. നാളെ 15 പുരുഷോത്തമ യോഗം. എത്തിക്കോട്ടെ ഞാൻ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യ പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നവനതോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. ഹരേ കൃഷ്ണ.